ഇത് കണ്ടായോ? സബ്സ്ക്രൈബേഴ്സിന് രണ്ടുപേർക്ക് ഒരു വിയറ്റ്നാം സൂപ്പർ ഏർലി ഉണ്ട്, കൊളംബോ മാവ്. അത് അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത് നമ്മള് മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഇത് കണ്ടോ, അടിപൊളി കേട്ടോ, കൊള്ളാം കേട്ടോ, അടിപൊളി. അപ്പൊ ചാമ്പയുടെ ബ്രസീലിയൻ മൽബറിയാണ്, ബ്രസീലിയൻ മൽബറി പിങ്ക് കളറാണ്, പിങ്ക് കളറാണ്. ഇത് കണ്ടോ, ഇതിന്റെ സീഡ് കണ്ടോ, ഇത് ഇവിടെ നടുക്ക് മാത്രം കുറച്ചേ ഉള്ളൂ. അപ്പൊ സീഡൊന്നുമില്ല, നല്ല ടേസ്റ്റും ആണ്, മധുരമുണ്ട്. ഇത് നമ്മൾ ജമൈക്ക സ്റ്റാർ ഫ്രൂട്ട് എന്ന് പറയാം, അല്ലെങ്കിൽ മിൽക്ക് ഫ്രൂട്ട് എന്ന് പറയും. ഇത് പാഷൻ ഫ്രൂട്ട്, പാഷൻ ഫ്രൂട്ടിന്റെ വയലറ്റ് ആണ്, സീറ്റ് ഓറഞ്ച് ആണ്. നമ്മുടെ ഏതാണ്ട് ഒരു നാഗ്പൂർ ഓറഞ്ചിന്റെ അതേ ടേസ്റ്റ് കിട്ടും. ഇതാണ്ട് ഓൾറെഡി പഴുത്ത് വരുന്നേ ഉള്ളൂ. ബെറാബ ഫ്രൂട്ട് എന്ന് പറയും, ബെറാബ. നമ്മുടെ മക്കൊട്ട ദേബ എന്ന് പറയുന്ന ഒരു ഫ്രൂട്ട്സ് ആണ്. ഇത് ഓൾറെഡി സ്റ്റാർ ഫ്രൂട്ട് ആണ്, ഇത് നമ്മളെ സീഡ് ലൂബിയാണ് പണ്ടത്. ഹായ് ഫ്രണ്ട്സ്, ഞാൻ ദീപനപ്പൻ, വെൽക്കം ടു അവർ ചാനൽ. ഞാൻ ഇപ്പൊ നിൽക്കുന്നത് ഏഡൻ ഗാർഡനിലാണ്, അത് മാവേലിക്കരയിലെ ചെന്നിത്തല കാരാഴ്മയിലാണ്. ഇവിടെ ഞാനിവിടെ ഇവരുടെ പറമ്പൊക്കെ ഒന്ന് വന്ന് നോക്കിയിട്ട് ഞാൻ ആകെ വട്ടടിച്ചിരിക്കുക. കാരണം മുഴുവൻ ഫ്രൂട്ട് പ്ലാന്റ്സ് പൂത്ത് കായ്ച്ചു നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിൻ്റെ തൈകളും കാര്യങ്ങളും എല്ലാം ഇവിടെ ഉണ്ട്. നമുക്കതെല്ലാം ഓരോന്നായിട്ട് നമുക്ക് നോക്കാം. എൻ്റെ കൂടെയുള്ള ജെയിൻ ചേട്ടനാണ്. ചേട്ടാ, അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ചേച്ചി, ഷൈൻ ചേച്ചി അല്ലേ? ഷൈൻ ചേച്ചി. അപ്പോൾ രണ്ടുപേരുമാണ് ഇത് നടത്തുന്നത്. അപ്പോൾ അടിപൊളിയാണ് കേട്ടോ, ഇവിടെ ആ വീടും പരിസരവും മുഴുവൻ ഫ്രൂട്ട് പ്ലാന്റ്സ് ആണ്. അപ്പോൾ എന്തുണ്ട് വിശേഷമൊക്കെ? നല്ല വിശേഷം, നല്ല വിശേഷം. പല ഫീൽഡിൽ ഞങ്ങൾ വർക്ക് ചെയ്തതാണ്. ഒരു 11 വർഷമായിട്ട് ഞങ്ങൾ ഓൾറെഡി ഈ കൃഷി സംബന്ധമായ രീതിയിൽ ഇതിലേക്ക് കടന്നു വന്നു. 11 വർഷമായി. അപ്പം നമുക്കൊരു മറ്റൊരു പിന്നെ മറ്റൊരു മേഖലയിലുപരി തീർച്ചയായിട്ടും നമ്മളൊരു കൃഷിയിലൊരു സന്തോഷമുണ്ട്. ഒരു ടെൻഷനും നമ്മൾ അറിയത്തില്ല, അതാണ് മെയിൻ കാരണം. രോഗങ്ങളോ ഒന്നും നമ്മളതൊന്നും അറിയത്തില്ല, മനസ്സിന് നല്ലൊരു സുഖമാണ്. അപ്പോൾ ഒരു ബിസിനസ്സിലുപരി തീർച്ചയായിട്ടും നമ്മൾ ഇതിനകത്ത് സന്തോഷം, അതൊരു മനസ്സിനൊരു ഇതുണ്ട്. ശരിക്കും ആ സന്തോഷം ഇവരുടെ ഈ ഫ്രൂട്ട് പ്ലാന്റ്സ് കായ്ച്ചു നിൽക്കുന്നതാണെന്ന് നമുക്കറിയാം. ഞാനും വൈഫും കൂടെ വന്നിട്ട് ഇവിടെ കണ്ടു തീർന്നില്ല. അതുപോലെ സാധനങ്ങളാണുള്ളത്, അതിന്റെയൊക്കെ തൈകളാണോ നമുക്ക് ഇവിടെ ഉള്ളത്? ഇതിലെല്ലാം പ്ലാന്റ്സുകൾ, അത് ചെറുതും വലുതുമായ പ്ലാന്റ്സുകൾ നമുക്കുണ്ട്. നമുക്കൊരു തൃശ്ശൂര് കിട്ടുന്ന അതേ റേഞ്ചില് ഒരു വലിയ വിലയില്ല, നമുക്ക് ഈ പ്ലാന്റ്സുകളെല്ലാം ഇവിടെ കൊടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണുള്ളതെന്ന് എല്ലാം നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം നമ്മുടെ വിയറ്റ്നാം സൂപ്പർ ഏർലി ആണല്ലോ ഇപ്പോൾ എല്ലാവർക്കും അറിയേണ്ടത്. നമുക്ക് ഇപ്പോൾ ഏതാ ഉള്ളത്? വിയറ്റ്നാം സൂപ്പർ ഏർലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് നല്ല പ്ലാന്റുകളായിരിക്കുന്നത് വിയറ്റ്നാം സൂപ്പർ ഏർലി. അപ്പോൾ നമ്മൾ ടാഗുണ്ട്, അത്യാവശ്യം വിയറ്റ്നാം സൂപ്പർ ഏർലി നല്ല നല്ല സൈസ്, നല്ല പ്ലാന്റ് ആണ്, നല്ല പ്ലാന്റ് ആണ്. അതെ, നല്ല നല്ല ഹെൽത്തി ആയിട്ട് നല്ല ഗ്രീനിഷ് ആയിട്ട് നിൽക്കുന്ന, നല്ല കുറ്റി ആയിട്ട് നിൽക്കുന്ന പ്ലാന്റ് ആണ്. എല്ലാം നല്ല ശിഖരങ്ങളുണ്ട്, നല്ല സ്റ്റൈൽ. എത്ര ഇതിനൊക്കെ ഏത് റേഞ്ചാണ് വരുന്നത്? നമുക്കൊരു 400 രൂപ റേഞ്ച് കൊടുക്കാൻ പറ്റും. 400 രൂപ ആണ് അല്ലേ? എന്നാൽ ഇതൊരു നമുക്ക് ഒരു 100 രൂപ റേഞ്ചിലുള്ള നല്ല പ്ലാന്റുകൾ, ഒരു 2.5 അടി ഹൈറ്റ് ഉള്ള പ്ലാന്റ് നമുക്ക് ഇവിടെ ഇരിപ്പുണ്ട്. നമുക്ക് 100 രൂപ മുതലുള്ള നമുക്കുണ്ട്. അപ്പോൾ ഇതൊരു 400 രൂപയാണ് വരുന്നത്. 400 രൂപ റേഞ്ച് വരുന്നത്. ആ, ഇതിപ്പോ എത്ര സമയം കൊണ്ട് കായ്ക്കും? ഇത് മാക്സിമം ഒരു 1 ഇയർ താഴെ മതി. 1 ഇയർ ആയിരിക്കും. ഇപ്പൊ ഇവിടെ കായ്ച്ച് നിൽക്കുന്നുണ്ടല്ലോ, നമ്മുടെ വ്യൂവേഴ്സിനായിട്ട് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് നമുക്ക് കൊടുക്കണ്ടേ? എന്ത് കൊടുക്കാൻ പറ്റും നമുക്ക്? രണ്ട് പേർക്ക് നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യുന്ന നല്ല രണ്ട് പേർക്ക് നമ്മൾ ഒരു കായ്ച്ച വിയന്ന സൂപ്പർ ഏർലി കൊടുക്കാം. അതുപോലെ തന്നെ ആ പരുവായ വലിയ പ്ലാന്റ് അപ്പം രണ്ടു പേർക്ക്, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് രണ്ടുപേർക്ക് ഒരു വിയറ്റ്നാം സൂപ്പർ ഏർലി ഉണ്ട്, അതുപോലെ തന്നെ കൊളംബോ മാവ്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ഇത് മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക, എന്നാൽ മാത്രമേ ഇത് ആവശ്യക്കാരിലേക്ക് എത്തത്തുള്ളൂ. നമ്മൾ മാക്സിമം കൃഷിയെ പ്രോത്സാഹിപ്പിക്കുകയും ഇതുപോലുള്ള ഫ്രൂട്ട് പ്ലാന്റ്സ് എല്ലാവരുടെയും വീട്ടിൽ വെക്കുകയും വേണം. അപ്പം വിയറ്റ്നാം സൂപ്പർ ഏർലിയുടെ ഒക്കെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ചെറിയൊരു സ്പേസിൽ തന്നെ നമുക്ക് നിറയെ കായ്ച്ച് നമുക്ക് ചക്ക എടുക്കാനായിട്ട് പറ്റും. പ്ലാവിന്റെ നമുക്കൊരു എനിക്കൊരു 8 9 വെറൈറ്റി കൂടെ ഉണ്ട്. 9 വെറൈറ്റി നമുക്ക് നോക്കാം. 9 വെറൈറ്റി ഉണ്ട്. J33 ഉണ്ട്, പിന്നെ കംബോഡിയൻ ജാക്ക് ഉണ്ട്. ഓക്കെ, ഇത് ഓൾറെഡി പിന്നെ സിംഗപ്പൂർ വരിക്ക് അങ്ങനെ ഏതാണ്ട് ഒരു 9 AVR ഉൾപ്പെടെ ഒരു 9 വെറൈറ്റി പ്ലാവോളം നമുക്കിവിടെ ഉണ്ട്. 9 വെറൈറ്റി ഉണ്ടല്ലേ. അപ്പൊ ഇതിനൊക്കെ ഏത് റേഞ്ച് വരുന്നതാ? ഇതെല്ലാം ഈ പറഞ്ഞ റേറ്റിൽ ഒരു 100 രൂപ മൂലം മേപ്പോട്ട് 400 രൂപ റേഞ്ചിലുള്ള വലിയ പ്ലാന്റുകൾ. വലിയ പ്ലാന്റുകളാണ്. അപ്പം പ്ലാവ് എല്ലാം നല്ല ഹെൽത്തി ആയിട്ട് നല്ല ശിഖരങ്ങളോടുകൂടിയാണ് നിൽക്കുന്നത്. ഈ സൈഡിൽ മാവിന്റെ ഇത് നമുക്ക് മാവിന്റെ വെറൈറ്റി നമുക്ക് കാലാപ്പാടിയെ, കുളമ്പെ, മൽഗോവായ, നീലം, അങ്ങനെ ഒരു 40 വെറൈറ്റി മാവുകൾ നമുക്കുണ്ട്. അത്
കായ്ക്കാൻ പരുവായ മാവുകളൊക്കെ ഈ നിൽക്കുന്നത്. നമുക്കൊരു 1000 rupees മുതൽ ഇങ്ങോട്ട് ഒരു 200-250 റേഞ്ച് വരെയുള്ള മാവുകളുണ്ട്. ഇതെല്ലാം നല്ല വലിയ ആൾക്കാർക്ക് വന്ന് വാങ്ങിക്കുകയാണോ അതോ ഇവിടെ ആൾക്കാർ കൂടുതലും നമ്മുടെ ഈ ഇപ്പൊ തൃശ്ശൂരൊന്നും പോകാതെ നമ്മുടെ ഈ ഒരു 2-3 ജില്ലകളിലുള്ള ആൾക്കാർക്ക് ഇവിടെ ഇത് കളക്ട് ചെയ്യാൻ പറ്റും. ഏതാണ്ട് 20-21 സൈസ് കവറിലായിരിക്കുന്നു. ഇപ്പോ നമ്മളിപ്പോ അയച്ചു കൊടുക്കാണ്ടല്ലോ ചെറിയ പ്ലാന്റ്സ്, അത്യാവശ്യം ഞങ്ങൾ ചെറിയ പ്ലാന്റുകൾ ഞങ്ങൾ കൊറിയർ ചെയ്യാം. എന്നാലും ഇവിടെ വന്ന് വാങ്ങിക്കാന്നാണ് ഏറ്റവും നല്ലത്. ഏറ്റവും ബെസ്റ്റ് സാധനം നിങ്ങൾക്ക് ഇവിടുന്ന് വാങ്ങിച്ചോണ്ട് പോവാം. എന്നാലും തന്നിവിടുന്ന മോശമൊന്നല്ല, നല്ല സാധനം. ഇതിനകത്ത് കൂട്ടത്തിലുള്ള ഏറ്റവും നല്ല സാധനം എടുത്തോണ്ട് പോവാം. നല്ല വലിയ ചാക്കിനകത്താണ് അല്ലേ, നല്ല ഭംഗിയായിട്ടായിരിക്കും. അപ്പൊ നമ്മളുടെ വ്യൂവേഴ്സ് വന്നു കഴിഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും വേറെ ഡിസ്കൗണ്ട് കൊടുക്കും. ഡിസ്കൗണ്ട് പ്രത്യേകം ചോദിച്ചു വാങ്ങിക്കണം. തീർച്ചയായിട്ടും കൊടുക്കാം. അപ്പൊ നമുക്ക് ഇനി അടുത്തത് വേറെ നമുക്ക് ഈ വലിയ മാവ് നോക്കാം. അപ്പൊ ജയിച്ചേട്ടാ, വലിയ മാവുകളാണല്ലോ നിൽക്കുന്നത്, എന്നേക്കാൾ വലിയ മാവാണ്. ഇത് ഏതൊക്കെയാണ്, ഇതിനൊക്കെ ഏത് റേഞ്ചാ വരുന്നത്? നമ്മൾ ഇവിടെ നിന്ന് നോക്കിയൊരു 7 feet അത്രയും ഹൈറ്റ് ഉണ്ട്. 7 feet അല്ല, അതിനേക്കാൾ ഹൈറ്റ് ഉണ്ട്. അതെ. അപ്പൊ ഇതിനകത്ത് കൊളമ്പ്, മൽഗോവ, കോട്ടർകോണം, നീലം, അങ്ങനെ പറയുന്ന വെറൈറ്റി മാവുകളുടെ ഒരു ശേഖരം തന്നെ. വലിയ മാവ് നമുക്കുണ്ട്. അപ്പുറത്തിരിപ്പുണ്ട് മിയാസാക്കി. അപ്പൊ ഇതൊക്കെ ഏത് റേഞ്ച്? എത്ര രൂപ വരുന്നുണ്ട്? 1000 rupees ഉള്ളൂ. 1000 rupees എല്ലാ എല്ലാത്തിനും അത് തന്നെയാണ്. ഇതിനകത്ത് തീർച്ചയായിട്ടും ഇതിനകത്ത് ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും. ആണല്ലേ. ഓക്കെ. അപ്പൊ ഇതിന്റെ ഈ 1000 rupees എന്ന് പറയുമ്പോൾ നമ്മളൊരു 2-3 വർഷമാണ് ലാഭിക്കുന്നത് അല്ലേ? തീർച്ചയായും. കാരണം ഇത്രയും നമ്മളൊരു ചെറിയ മാവ് ഇത്രയും വലുതായി വരുന്നതിന് ഒത്തിരി സമയമെടുക്കും. അപ്പൊ നമ്മള് ഒരു 1000 രൂപ മുടക്കുമ്പം ഒരു 2-3 വർഷം ലാഭിക്കാം. നമുക്ക് പെട്ടെന്ന് തന്നെ കായ്ക്കുന്ന സാധനങ്ങൾ നമുക്ക് കിട്ടുകയും ചെയ്യും. ഇത് ഓൾറെഡി പൂത്തു വന്ന മാവ് വന്നതാണ്. പൂത്തു വന്ന മാവുകളാണ്. ഇപ്പൊ നമുക്ക് വീട്ടിൽ അത്യാവശ്യം ഉടനെ തന്നെ വെക്കേണ്ട ആവശ്യമില്ല. ഇത് ഇതുപോലെ തന്നെ വീട്ടിൽ അപ്പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് അബിയു ഉണ്ട്, അതുപോലെ ഞാവലിന്റെ വെറൈറ്റികൾ ഉണ്ട്. എല്ലാം ബിഗ് പ്ലാന്റുകൾ, നല്ല വലിയ പ്ലാന്റുകൾ നമുക്ക് ഇട്ടിട്ടുണ്ട്. നമുക്ക് അത് നോക്കാം. ഓക്കെ. അപ്പൊ ജയിച്ചേട്ട, ഇവിടെ കുറച്ചുകൂടെ ഒരു നല്ല ഒരു ബുഷിയായിട്ട് കുറച്ച് നിപ്പുണ്ടല്ലോ. ഇത് വിയറ്റ്നാം സൂപ്പർ സൂപ്പർ നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. എല്ലാം കായ്ച്ചിട്ടുണ്ട്. ഇതെല്ലാം ഒരു 20-21 സൈസ് കവറിലായിരിക്കുന്നത്. ഇതിനൊക്കെ ഏത് റേഞ്ച് വരുന്നുണ്ട്? 700 rupees റേഞ്ചിൽ. 700 നമുക്ക് കൊടുക്കാം. 700 കാഴ്ച ലാഭം നമുക്ക് കൊടുക്കാൻ പറ്റും. സൂപ്പർ ആണല്ലോ. നല്ല നല്ല ഒരു പ്രൈസ് റേഞ്ച് ആണ്. അതെ അതെ. കാരണം മിക്കതും ഇതിനകത്ത് എല്ലാം ചക്ക വീഴാൻ തുടങ്ങിയതാണ്. അപ്പൊ നമുക്ക് എന്തായാലും 100 rupees മുതലുള്ളതുണ്ട്. പിന്നെ കായ്ച ആണെങ്കിലും ഒരു 700 rupees അതിന് മുകളിലുള്ളത് മുകളിലേക്കും ഒക്കെ ഉണ്ടല്ലേ. ആ കൊള്ളാം. അപ്പൊ ജയിച്ചേട്ടാ, ഇവിടെയും കൊറേ ഫ്രൂട്ട് പ്ലാന്റ്സ് ഉണ്ടല്ലോ. ഇതൊക്കെ സപ്പോർട്ട് ഒക്കെ ഏത്? ഇപ്പൊ ഇത് ഓൾറെഡി ഇത് ക്രിക്കറ്റ് ബോൾ സപ്പോർട്ടയാണ്, റെഡ് സപ്പോർട്ടാന്ന് പറയും. ഇത് ഏതാണ്ട് നമ്മളൊരു ഏതാണ്ട് ക്രിക്കറ്റ് ബോൾ സപ്പോർട്ടാന്ന് പറയുന്നത് ക്രിക്കറ്റിന് ബോളിന്റെ വലുപ്പം വരുന്നുണ്ട്, ഷേപ്പ് വരുന്നു. അപ്പൊ ഇത് ഞാൻ ഓൾറെഡി ഇത് ഇവിടെ കാഴ്ചു. ഇനി കാഴ്ച ഞാൻ പറിച്ചു. അതെ, അത് നമ്മൾ ഞങ്ങൾ പറിച്ച് കഴിച്ചതാണ്. ഇപ്പൊ എനിക്ക് സപ്പോർട്ടയുടെ തന്നെ ഒരു 7-8 വെറൈറ്റി ഉണ്ട്. അപ്പൊ അത് ബനാന സപ്പോർട്ട, ഈ ക്രിക്കറ്റ് ബോൾ സപ്പോർട്ട, നമ്മുടെ സാദാ സപ്പോർട്ട, ടൈക്കിംഗ് സപ്പോർട്ട. ഇപ്പൊ 900 മുതൽ താഴോട്ട്, 200 rupees മുതൽ മേപ്പോട്ട് മേപ്പോട്ടുള്ള പ്ലാന്റുകൾ. പിന്നെ ഇവിടെ മാംഗോസിനൊക്കെ നിൽക്കുന്നുണ്ട്. ഇപ്പൊ മാംഗോസിനൊക്കെ ആണെന്ന് പറഞ്ഞാൽ ഇതിപ്പോ ഒരു 2.5 വർഷം ഹൈറ്റ് പഴക്കം പ്രായമുള്ള. അപ്പൊ ഇതൊരു ആവറേജ് 900 rupees റേഞ്ചില് വിലയാകുന്നുള്ളൂ. അപ്പൊ അത് ഒരു 200 rupees മുതൽ 100 rupees മുതൽ മേപ്പോട്ട് 100 rupees മുതൽ മേപ്പോട്ട് മാംഗോസിന്റെ പ്ലാന്റുകൾ. പിന്നെ വേറൊരു കാര്യം, ഇത് ഇതെല്ലാം നമ്മൾ വലുത് വാങ്ങിച്ചു കഴിഞ്ഞാൽ അത്രയും വർഷം നമുക്ക് ലാഭം. തീർച്ചയായിട്ടും 100 rupees വെച്ച് കഴിഞ്ഞാൽ ഇത്രയാണെങ്കിൽ ഒരു 1-2 വർഷം എങ്കിലും കഴിയും. തീർച്ചയായിട്ടും നമ്മൾ ഇത്രയാ വളർത്തിക്കൊണ്ട്, അത്രയും വലിയ പ്ലാന്റുകളാണ്. അതൊരു 2.5 വർഷം ആവണത് അത്രയും. പൊതുവെ മാംഗോസ്റ്റിന് സ്ലോ ആണ് വളർച്ച, വളരെ സ്ലോ ആണ്. മറ്റുള്ള പ്ലാന്റ് സീറ്റ് അമ്പഴം. അമ്പഴം ഇപ്പൊ സീറ്റ് അമ്പഴത്തിന്റെ ഒരു 400 rupees മുതൽ സ്റ്റാർട്ടിങ് തുടങ്ങുന്നുണ്ട്. അത് കാഴ്ച വലിയ പ്ലാന്റുകൾ ഉൾപ്പെടെ നമ്മൾ ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഇത് റംബുട്ടാനാണ്. റംബുട്ടാന്റെ ഒരു 4-5 variety നമ്മുടെ ഉണ്ട്. അപ്പൊ ഒരു 300 മുതൽ മേപ്പോട്ട് കായ്ക്കാൻ പരുവായ റംബുട്ടാന്റെ, അത് സ്കൂൾ ബോയ്, സീസർ, NIT ഉൾപ്പെടെ എല്ലാം 300 rupees മുതൽ. ഇതൊക്കെ നല്ല ഹൈറ്റ് ഉള്ള നല്ല പ്ലാന്റുകളാണ്. നോക്കിയാട്ടെ, ഒരു ഏതാണ്ട് ഒരു 5.5 to 6 feet ആറടി ഹൈറ്റ് ഉള്ള പ്ലാന്റുകളാണ്. പിന്നെ നമ്മളിങ്ങനെ അതെ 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 അതെ
ഇപ്പം നമ്മൾ പിന്നെ നമ്മൾ ഞാൻ മുമ്പ് പറഞ്ഞിരുന്നു മാവിൻ്റെ ശേഖരത്തെ കുറിച്ച് പറഞ്ഞിരുന്നു. അപ്പം നമ്മൾ ഓൾ സീസൺ മാവാണ്, കാറ്റിമൂൺ മാവ് ഓൾ സീസൺ ആണ്. ഇത് ഓൾ സീസൺ ആണ്. ഇപ്പം ഇതിനകത്ത് കാറ്റിമൂണ്, മിയാസാക്കിയ, നീലവ് മാവിൻ്റെ ഒരു 40 വെറൈറ്റി മോളം എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. അപ്പോൾ അത് ഒരു 200-250 രൂപ ഒരു മേപ്പോട്ട്, നല്ല നല്ല സൈസുള്ള മാവുകൾ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പൊ കാറ്റിമൂണൊക്കെ കണ്ടാട്ട് ഇത് കണ്ടില്ലേ, കാറ്റിമൂണൊക്കെ നല്ല കരുത്തുള്ള നല്ല മാവുകളായിരിക്കും. അപ്പൊ ഇതെല്ലാം ഇവിടെ വന്ന് വന്നാൽ ഇതെല്ലാം വന്ന് കണ്ട് ഇഷ്ടമുള്ള സാധനം വാങ്ങിച്ചു. അതെ അതെ അതെ, തീർച്ചയായിട്ടും കണ്ട് നോക്കി നല്ല പ്ലാന്റുകൾ നോക്കി എടുത്തോണ്ട് പോകാം. ഇപ്പൊ ഈ പ്ലാന്റുകളൊക്കെ നമ്മൾ അതുപോലെ നമ്മൾ വളം ഇട്ട് നമ്മൾ അത്രയും ട്രീറ്റ് ചെയ്ത് എടുക്കുന്നുണ്ടായിരുന്നു. ഇത് ഇങ്ങനെ ഇരിക്കുന്നത് ശരിക്കും ഇതിനൊക്കെ എന്തോ വളം ഇട്ട് കൊടുക്കുന്നത്? തീർച്ചയായിട്ടും ഞങ്ങൾ ഇവിടെ ഒരു വളമുണ്ട്, ഞങ്ങൾ ആ വളമാണ് ഇടുന്നത്. ഞാൻ തീർച്ചയായിട്ടും പറയും ആ വളം യൂസ് ചെയ്യാൻ പറയും. കാര്യം എന്താന്ന് ചോദിച്ചാൽ ആ വളം എനിക്ക് പ്രയോജനമാണ്. അപ്പൊ അത് ഒരു 3-4 ബോട്ടിൽ ലിക്വിഡ് വളങ്ങളുണ്ട്, ഒരു 2 ഗ്രാനൂൾസ് വളങ്ങളും ഉണ്ട്. അത് അപ്ലൈ ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് ഉണ്ടാവും. ഒരു 2 പ്ലാന്റ് ഞാൻ ഫ്രീ ആയിട്ട് ആ വളങ്ങൾ തരാം, അത് കൊണ്ടുപോയി പരീക്ഷിച്ചതിനു ശേഷം മാത്രം ഇത് മേടിച്ചാൽ മതി. തീർച്ചയായിട്ടും അതിന് റിസൾട്ട് ഉണ്ടാവും. എനിക്ക് ഒത്തിരി ഫ്രൂട്ട്സുകൾ കായ്ക്കാത്ത തീർച്ചയായിട്ടും നമ്മൾ കൊറിയറിലും ചെയ്യുന്നുണ്ട്. നമ്പർ ഞാനിപ്പോ താഴെ കൊടുത്തേക്കാം, ചേട്ടനുമായിട്ട് കോൺടാക്ട് ചെയ്യാം. മാക്സിമം വന്ന് വിളിച്ച് ഇവിടെ വന്ന്, അതായത് ചേട്ടനെ വിളിച്ചതിന് ശേഷം ഇവിടെ വന്ന് വാങ്ങിക്കുന്നതാണ് ഏറ്റവും നല്ലത്. തീർച്ചയായിട്ടും നിങ്ങൾ അത് പിന്നെ തീർച്ചയായിട്ടും നമ്മൾ ഫോണിൽ കൂടെ പറഞ്ഞാൽ അത് ശരിയാകും. തീർച്ചയായിട്ടും ഇവിടെ വന്ന് ബോധ്യപ്പെട്ട് അത് കാണുന്നുണ്ട് മനസ്സിലാവും. ഒരുപാട് ചീറ്റിങ്ങും കാര്യങ്ങളും, ചില പ്ലാന്റ്സുകൾ ഇവിടെ നമ്മളെ കേരളത്തിൽ കായ്ക്കുന്നതും കായ്ക്കാത്തതുമായ പ്ലാന്റുകളാണ്. അപ്പൊ നമ്മൾ അപ്പൊ ഒരു 1-3 വർഷം വളർത്തി കഴിഞ്ഞാൽ നമ്മൾ ആ പ്ലാന്റ് വെട്ടിക്കളയുമ്പോൾ നമുക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ട് ഇത്രയും വില കൊടുത്ത് വാങ്ങിച്ചിട്ട് അത് മോശമാകുന്നു. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ ഇവിടെ കാലാവസ്ഥയിൽ കായ്ക്കുന്ന പ്ലാന്റുകൾ മാത്രമേ ഞാൻ വിൽക്കുന്നുള്ളൂ. ഒരു പ്ലാന്റ് അത് മേടിക്കണ്ടെന്ന് തന്നെ ഞാൻ പറയും. ഒരു കായ്ക്കാത്ത ഒരു പ്ലാന്റ് തീർച്ചയായിട്ടും ഇവിടെ മേടിക്കണ്ടെന്ന് ഞാൻ പറയും. വിൽക്കുന്നില്ല മനസ്സിലായി. തീർച്ചയായിട്ടും നമുക്ക് നമ്മളൊരു ഒരു പ്ലാന്റ് വെച്ച് അതിന്റെ അനുഭവം എടുത്ത് അതിന്റെ ഒരു കഷ്ടപ്പാടെന്ന് പറഞ്ഞാൽ വലുതാണ്. 2-3 വർഷമാണ് വളർത്തിക്കൊണ്ട് വന്നത്. അപ്പൊ തീർച്ചയായിട്ടും ആ ഒരു അങ്ങനെ ആ ഒരു ഇതിൽ വന്നില്ലെങ്കിൽ പിന്നെ നമ്മൾ വളർത്തിട്ട് കാര്യമില്ല. ഇത് ബനാന പിങ്ക് ഒക്കെ ഏത് റേഞ്ച്? ബനാന പിങ്ക് ഒക്കെ ഒരു 500 രൂപ റേഞ്ചിലേ വരും. 500 രൂപ റേഞ്ച്, അത് നോക്കി ഇത്ര ഒരു 5 അടി സംതിങ് ഹൈറ്റ് ഉള്ള വലിയ പ്ലാന്റ്. വലിയ പ്ലാന്റ് പിന്നെ ഇവിടെ കാലാപ്പാടി, അതൊക്കെ കാലാപ്പാടി കുളമ്പ് ഒക്കെ നമുക്കൊരു 250 രൂപ പോലെ മേപ്പോട്ട് ഉള്ള പ്ലാന്റുകളായി ഇവിടെ ഇരിക്കുന്ന മാവിന്റെ കുളമ്പ് അതുപോലുള്ള ചെറിയ പ്ലാന്റുകളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. ഇപ്പം നമ്മൾ അങ്ങോട്ട് നോക്കിയാട്ട് സപ്പോട്ട, ബനാന സപ്പോട്ട, എനിക്ക് പേരയുടെ ഒരു ഒരു 5-6 വെറൈറ്റി ഉണ്ട് പേര. അപ്പോൾ ഓൾറെഡി ഈ പേരകളൊക്കെ നമുക്ക് ഇവിടെ ഓൾറെഡി കാഴ്ചതുണ്ട് മനസ്സിലാവും. തീർച്ചയായിട്ടും ആ പേരകൾ കണ്ടല്ലോ, അർക്കാക്കിരണ്, തായ്വാൻ ഡിങ്ക്, L-49, ജപ്പാൻ പേര, അങ്ങനെ പേരയുടെ കുറേ ശേഖരങ്ങൾ ഇവിടെ ഉണ്ട്. ഇവിടെ ഉണ്ട്, ഇത് രണ്ട് പേര കണ്ടില്ലേ, ഇതെല്ലാം ഉണ്ട് പേര. വെരിയേറ്റഡ് പേരയൊക്കെ നമ്മൾ പറമ്പിൽ കാഴ്ച നിൽപ്പുണ്ട്. അതെ അതെ, ഇതാണ് അർക്ക. ഇതൊക്കെ 200 രൂപ റേഞ്ച്, 200 രൂപ റേഞ്ച് വരുന്നുള്ളൂ. അത് നമ്മൾ ഇതിനകത്ത് കാഴ്ചതുണ്ട്. അപ്പോൾ കിലോ തീർച്ചയായിട്ടും ഈ പ്ലാന്റുകളെല്ലാം നമ്മൾ കൊറിയർ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പം ഇതുപോലുള്ള ചെറിയ പ്ലാന്റുകളെല്ലാം നിങ്ങൾക്ക് കൊറിയർ ചെയ്ത് തരും. വലുതാണെങ്കിൽ ഇവിടെ മാക്സിമം ഇവിടെ വന്ന് വാങ്ങിക്കുന്നതാണ് നല്ലത്. പിന്നെ അതുപോലെ നമ്മുടെ ജബോട്ടിക്കാവയുടെയൊക്കെ വെറൈറ്റി കാണുന്നുണ്ട്. ഇപ്പൊ ജബോട്ടിക്കാവ എനിക്കൊരു 4-5 വെറൈറ്റി ഉണ്ട്. ഇതൊരു പിന്നെ ഒരു 350 രൂപ മുതൽ മേപ്പോട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അത് എസ്കാർലെറ്റ്, റെഡ് ഹൈബ്രിഡ്, ഇത് എസ്കാർലെറ്റ് ആണ്, എസ്കാർലെറ്റ് ആണ്, റെഡ് ഹൈബ്രിഡ് ഇരിപ്പുണ്ട്. ഒരു 4 വെറൈറ്റി ഉണ്ട്, നല്ല വലിയ പ്ലാന്റുകൾ, വലിയ പ്ലാന്റുകൾ. ഇപ്പം നമ്മൾ ഓൾറെഡി ഞാൻ പറഞ്ഞിരുന്നല്ലോ പേരയുടെ ഒരു 10 വെറൈറ്റികളും എനിക്കുണ്ട്. നമുക്കൊരു 150 രൂപ മുതൽ ഓൾറെഡി പേര നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇത് നമ്മുടെ അർക്കാക്കിരൺ പേരയാണ്. ഇത് നമ്മുടെ പറമ്പിൽ കാഴ്ച നിൽപ്പുണ്ട്. ഈ പേര അർക്കാക്കിരണാണ്, നല്ല ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. മറ്റേ ആ കൊണ്ട് നല്ല നല്ല ടേസ്റ്റാണ്. ഇത് കണ്ടില്ലേ അർക്കാക്കിരൺ പേരയാണ്. ഇത് ഓൾറെഡി ഞാനിപ്പോൾ പറമ്പിൽ അത് കട്ട് ചെയ്ത് കാണിച്ചു തരാം. നല്ല പേര ഇവിടെ കാഴ്ച നിൽപ്പുണ്ട്. ഇതെന്താണ് ഈ ഒരു ഐറ്റം? ഇത് റെയിൻ ഫോറസ്റ്റ് പ്ലം ആണ്. ഇത് ഓൾറെഡി റെയിൻ ഫോറസ്റ്റ് പ്ലം നമുക്കിവിടെ കായ്ക്കാറായ പ്ലാന്റുകൾ പുറയിലുണ്ട്. റെയിൻ ഫോറസ്റ്റ് പ്ലം നല്ല ടേസ്റ്റ് വേണം, നല്ല ഇതാ, നല്ല ഫ്ലഷ് വേണം, നല്ല മധുരമാണ്. ഇത്രയും വലിയ പ്ലാന്റിന് ഒരു 600 രൂപ റേഞ്ച് വരുന്നത്. വലിയ പ്ലാന്റ് ഇത് കണ്ടാൽ മനസ്സിലാവില്ല, അതുകൊണ്ട് വലിയ പ്ലാന്റാണ് നിൽക്കുന്നത്. അതെ അതെ, അതെ അതെ, എല്ലാം റെയിൻ ഫോറസ്റ്റ് പ്ലം. ഇതാണ് ഇത് വലിയ പ്ലാന്റ്. ഇതൊരു 600 രൂപ റേഞ്ച് ചെയ്ത് വരുന്നുള്ളൂ. ഇതിന് നേരെ താഴത്തെ അത് 500 ഇരിക്കുന്നത്. അതും അത്യാവശ്യം ഇത്രയും വലിപ്പമുണ്ട്, വലിയ പ്ലാന്റുകൾ. അപ്പൊ ഇതിന് 600, ഇത് 500 രൂപ. അതെ അതെ. ഇവിടെ ഇത് നമ്മൾ ഇത് വന്നിട്ട് നമ്മുടെ ബുഷ് ഓറഞ്ച് ആണ്. ബുഷ് ഓറഞ്ച് ഇത് ഓൾറെഡി ബുഷ് ഓറഞ്ച് ആണ്. അതുകൊണ്ട്
ഇത് ഏത് റേഞ്ച് വരുന്നത്? ഒരു 300 ആ റേഞ്ചേ വരുന്നുള്ളൂ. സ്വീറ്റ് ബുഷ് ഓറഞ്ച്. സ്വീറ്റ് ബുഷ് ഓറഞ്ച് നമുക്ക് ഇത് ചട്ടിക്കകത്ത് ഡ്രമ്മിനകത്ത് നമുക്ക് കായ്പിച്ചു പിടിപ്പിക്കാം. ഇത് നമ്മുടെ റെഡ് ബബ്ലൂസ് ആണ്, അത് കമ്പിളി നാരകം എന്ന് പറയും. ഇത് അകവും പുറവും റെഡാണ്. ഇത് ഇതിന്റെ ഇത് നമുക്ക് ചട്ടിക്കകത്ത് വെച്ചും കായ്പിക്കാം. അകവും പുറവും റെഡാണ്. പല വീടുകളിലും പണ്ട് കമ്പിളി നാരകം ഉണ്ടായിരുന്നു, പലയിടത്തും ഇല്ല. പക്ഷെ ഇത് അതിന്റെ തൊലിയും അകവും റെഡാണ്. ഒരു 275 രൂപ വരും. പിന്നെ ഇവിടെ ചെറിയ സപ്പോർട്ട, സപ്പോർട്ടാന്ന് പറഞ്ഞാൽ അത് റെഡ് സപ്പോർട്ടയാണ്. റെഡ് സപ്പോർട്ടാണ്, ആകെ റെഡാണ്. ഓ ശരി. അപ്പോൾ അത് ഞാൻ പറഞ്ഞല്ലോ, ഒരു സപ്പോർട്ടയുടെ ഒരു 5 വെറൈറ്റി എൻ്റെ ഉണ്ട്. ബനാന സപ്പോർട്ട ഉൾപ്പെടെ, ബനാന സപ്പോർട്ട. ഇത് ബനാന സപ്പോർട്ട ഓൾറെഡി കായ്ക്കുന്നുണ്ട്. അതെ അതെ അതെ, ബനാന സപ്പോർട്ടയാണ്. ഇത് കണ്ടില്ല, ബനാന സപ്പോർട്ടയാണ്. ഇതൊക്കെ ഇതൊരു 300 ആ റേഞ്ച്, ആ റേഞ്ച് വരുന്നുള്ളൂ. കായ്ക്കാൻ പരിവായ കായോട് കൂടിയ ബേറാപ്പിള്, ഗ്രീൻ ആണ്. ഗ്രീനും ഉണ്ട്, പിന്നെ നമ്മുടെ മിസ് ഇന്ത്യ എന്ന് പറയുന്ന റെഡും ഇതിനകത്തുണ്ട്. ഇതൊക്കെ മാക്സിമം അങ്ങേറ്റം ഒരു 250 രൂപ റേഞ്ച്. ആ റേഞ്ച് ഇത്ര വലിയ പ്ലാന്റാണ്. എല്ലാം എല്ലാം പൂത്ത പ്ലാന്റുകളാണ്, എല്ലാം പൂത്ത വലിയ പ്ലാന്റുകളാണ്. ഇത് രണ്ട് വലിപ്പമുണ്ടല്ലോ, രണ്ട് വലിപ്പമുണ്ട്. ആ സൈസ് കവർ വ്യത്യാസമുണ്ട്. എല്ലാം പൂവാണ്, എല്ലാം കായോട് കൂടിയാണ്. നമ്മുടെ മക്കൊട്ടാദേവ എന്ന് പറയുന്ന ഒരു ഫ്രൂട്ട്സ് ആണ്. അപ്പൊ നമ്മളിത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, ആൾക്കാർക്കല്ലേ അത് അറിയാം. മക്കൊട്ടാദേവ ഷുഗറിനുള്ള ഒരു ഫ്രൂട്ടാണ്. ഇതിന്റെ നമ്മളിത് കഴിക്കുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ തൊലി എടുത്ത് നമ്മൾ വെള്ളത്തിൽ നല്ലപോലെ ഉണങ്ങി, നമ്മൾ കരിങ്ങാരി വെള്ളമൊക്കെ അനത്തുന്ന പോലെ നമ്മൾ വെള്ളത്തിൽ തിളപ്പിച്ച് കുടിക്കുക. ഓൾറെഡി നമ്മുടെ തൈ ഉണ്ടോ? നമുക്ക് ഇതിന്റെ പ്ലാൻ ഉണ്ട്. ഉണ്ട്. എത്ര രൂപ മുതൽ വരുന്നത്? ഒരു 150 രൂപ. 150 നല്ല പ്ലാൻ, വലിയ പ്ലാന്റ്. നിറയെ കായ്ച്ച് നിൽക്കുന്നു. അതെ അതെ, ഏതാണ്ട് ഒരു പൂവോട് കൂടിയുള്ള പ്ലാന്റുകൾ 150 രൂപ റേഞ്ചേ ഉള്ളൂ. അത്രയും ഞാൻ മുമ്പേ പറഞ്ഞില്ല, ഇത് ഏതാണ്ട് ഒരു 2.5-3 അടി ഹൈറ്റ് ഉള്ള പ്ലാന്റുകൾ. ഇതാണ് നമ്മൾ 100 രൂപയ്ക്ക് കൊടുക്കുന്നത്. 100 രൂപയ്ക്ക് കൊടുക്കുന്നത് ഈ 2.5-3 അടി ഹൈറ്റ് ഉള്ള പ്ലാന്റുകളാണ്. ഇത് പിന്നെ J33 ആണ്. J33 ആണ്. അതുപോലെ തന്നെ ഇത് ഡെങ്സൂരിയാണ്. ഡെങ്സൂരിയ ഞാൻ മുമ്പേ പറഞ്ഞിരുന്നല്ലോ, ഡെങ്സൂരിയുടെ ചെറിയ പ്ലാന്റുകളുണ്ട്. അതുപോലെ നമ്മള് വിയറ്റ്നാം സൂപ്പർ എർലിയുടെ റെഡ് ജാക്ക് ഉണ്ട്. അതൊരു 200 rupees ആ റേഞ്ച് വരുന്നുണ്ട്. തീർച്ചയായിട്ടും. ഇത് സീറ്റ് സാന്തോളാണ്. സാന്തോള ഇതൊക്കെ ഒരു 700-750 രൂപ റേഞ്ചിലുള്ള പ്ലാന്റുകളായിരിക്കുന്നത്. ഇതെല്ലാം നല്ല ഹൈറ്റ് ഉള്ള നോക്കിയാട്ട്. ഇതിപ്പോ തായ്ക്കിങ് ഞാവില്, വൈറ്റ് ഞാവില്, ബൊറോളി ഞാവില്, ഞാവിലിന്റെ ഒരു 3-4 വെറൈറ്റി വലിയ പ്ലാന്റുകളായി പിടിക്കുന്നത്. ഇതൊക്കെ നമ്മൾ ചട്ടിയിലോ ട്രമ്മിലോ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഉടൻ കായ. അത്രയും വലിപ്പമുള്ള അത്രയും ഹെൽത്തി പ്ലാന്റുകളാണ്. ഇതെല്ലാം ഒരു 700-750 രൂപ ഈ പ്ലാന്റിന് വരുന്നുള്ളൂ. അപ്പൊ നമ്മൾ അതുപോലെ നമ്മൾ ഇങ്ങോട്ട് നോക്കിയാൽ ലോഗോന്റെ ടൈപ്പാണ്. ലോഗൻ ലോഗന്റെ ഇത്രയുള്ള വലിയ പ്ലാന്റുകൾ നമ്മുടെ കയ്യിലുണ്ട്. ലോഗൻ ഓൾറെഡി അപ്പുറത്ത് എനിക്ക് കായ്ച്ചതുണ്ട്. ഇത്രയും വലിയ ഹെൽത്തി പ്ലാന്റുകൾ നമുക്ക് കൊടുക്കാനുണ്ട്. ഞാൻ മുമ്പേ മാങ്കോഷിനെ കുറിച്ച് പറഞ്ഞിരുന്നു. മാങ്കോഷിന്റെ ഒരു 100 രൂപ മുതൽ മേപ്പോട്ട്, അതിന്റെ സൈസ് കവർ അനുസരിച്ച് ഒരു 900 രൂപ റേഞ്ച് വരെയുള്ള മാങ്കോഷിന് നല്ല പ്ലാന്റുകൾ നമുക്ക് കൊടുക്കും. 100 രൂപ റേഞ്ച് വരുന്ന പ്ലാന്റുകൾ ഇതൊക്കെ കണ്ടില്ലേ, ഒരു 4-4.5 വർഷമായ പ്ലാന്റുകൾ. ഇതെല്ലാം ഓൾറെഡി കായ്ക്കുന്നതാണ്. എനിക്ക് ഏതാണ്ട് ഒരു 50 മാങ്കോഷിൻ പ്ലാന്റുകളും നമ്മുടെ ഈ പറമ്പിലുണ്ട്. സ്ട്രോബെറി ഗുബയാണ്. ഇപ്പോൾ ഇതിൻ്റെ 2 കളർ നമ്മുടെ കയ്യിലുണ്ട്, മഞ്ഞയും ഉണ്ട് റെഡും ഉണ്ട്. അപ്പോൾ നമുക്കൊരു ആവറേജ് ഒരു 200 രൂപ റേഞ്ച് ഇതിന് വരെ വരുന്നുള്ളൂ. പർപ്പിൾ ഓക്കെ. നമുക്ക് ഇത് ഓൾറെഡി നമ്മൾ കായ്ച്ച പ്ലാന്റുകൾ പറമ്പിലുണ്ട്. അപ്പോൾ കായ്ച്ച പ്ലാന്റുകൾ നിപ്പുണ്ട്. ഇത് നമ്മൾ സീറ്റ് ലൂബിയാണ്. പണ്ടൊക്കെ നമ്മൾ ലോലോലി പുളിയുള്ളതുണ്ടായിരുന്നു, അതിൻ്റെ സീറ്റാണിത്. ഓക്കെ, ഇത് കണ്ടില്ലേ, നമ്മൾ ഇത്രയും കവറിൽ പോലും ഇത് കായ്ക്കാൻ തുടങ്ങി. ഇത് നമുക്കൊരു 450 രൂപ റേഞ്ചുള്ള നല്ല ഹെൽത്തി പ്ലാന്റുകൾ ഇവിടെ ഇരിപ്പുണ്ട്. നല്ല വലിയ യെസ് കറുത്ത കളർ. ഇത് ഓൾറെഡി എനിക്ക് ഞാൻ ഓൾറെഡി പറിച്ചു കഴിച്ചു. നല്ല സീറ്റാണ്. മുന്തിരിങ്ങ എങ്ങനെ കഴിക്കും അതുപോലെ അതേ സീറ്റാണ്. അതെ അതെ, നമ്മൾക്കിപ്പോൾ അതുപോലെ തന്നെ അബിയുവിൻ്റെ പ്ലാന്റുകളെ. ഇപ്പം അബിയുവിൻ്റെ പ്ലാന്റുകൾ ഒരു 150 രൂപ മുതലും മേപ്പോട്ടുള്ള നല്ല അബിയുവിൻ്റെ പ്ലാന്റുകൾ ഇവിടെ ഉണ്ട്. ഓൾറെഡി നമ്മൾ ഞാൻ മുമ്പേ കാണിച്ചിരുന്നു. അപ്പുറം നമ്മൾ കായ്ച്ച അബിയു കായ്ക്കാൻ തുടങ്ങി. ഏതാണ്ട് ഒരു 1 ഇയർ ആയപ്പോഴേ നമുക്കത് പൂ കിട്ടും. കായ്ച്ചു പിന്നെ സ്റ്റാർ ഫ്രൂട്ട് ഇത് കണ്ടില്ലേ, സ്റ്റാർ ഫ്രൂട്ട് കായ്ക്കാൻ തുടങ്ങിയപ്പോൾ ഇത് ഓൾറെഡി സ്റ്റാർ ഫ്രൂട്ടാണ്. ഇത് നമുക്ക് നല്ല സീറ്റാണ്. ഓൾറെഡി നമുക്ക് പറിച്ചു കഴിച്ചാൽ ഒരു ശകലം പോലും പുളിയില്ല. നല്ലൊരു മധുരമാണ് ഇത്. നമുക്ക് ചട്ടിക്കകത്ത് പോലും നമ്മളിത് വെച്ചാൽ മൊത്തം പൂവാണ്. കണ്ടില്ലേ, മുഴുവൻ മൊത്തം പൂത്ത് നിൽക്കുക. നമുക്കിത്
ചെറിയ ചട്ടിക്കകത്ത് പോലും വെച്ച് നല്ല വൃത്തിയായിട്ട് അത് ബ്രൂൺ ചെയ്ത് കൊടുത്താൽ ഭംഗിയായിട്ട് 200 രൂപ റേഞ്ച് ഈ ഹൈറ്റ് അത്രേ ഉള്ളൂ, 200 രൂപ റേഞ്ച് ഉള്ളൂ, ഇത്രയും വലുത് അത്രേ ഉള്ളൂ. അപ്പൊ ഞാൻ അതുപോലെ അതെ അതെ അതുപോലെ തന്നെ ബ്ലാക്ക് സപ്പോർട്ടയാണ് ഇത് കണ്ടത്. ഇത്രയും ഹൈറ്റ് ഉള്ള വലിയ ബ്ലാക്ക് സപ്പോർട്ടയുണ്ട്, സപ്പോർട്ടയാണ്. അതുപോലെ മാമി സപ്പോർട്ടായി ഉണ്ടായിട്ട് മാമി സപ്പോർട്ട അവർ ഏതാണ്ട് ഒരു ഓമയ്ക്കാട് ഷേപ്പിൽ നല്ലൊരു വലിപ്പം വരുന്ന പ്ലാന്റ് ആണ്. അത് ഉള്ളി മാമി സപ്പോർട്ടായി നമ്മുടെ ഉണ്ട്. ഞങ്ങളിത് കവറിട്ട് കെട്ടി നിർത്തിയിരുന്നു കളയാതെ. ഇത് തായ്ലൻഡ് ചാമ്പയാണ്, തായ്ലൻഡ് ചാമ്പയാണ് ഇത്. ഇത് ഞങ്ങൾ ഓൾറെഡി ഇവിടെ ഭയങ്കര കിളിശല്യം അണ്ണാന്റെ ശല്യമായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾ ഓൾറെഡി പൊതിഞ്ഞു നിർത്തിയാണ്. ഇതിൻ്റെ അകത്ത് ഒരു ശകലം പോലും സീഡില്ല, ഒരു ശകലം പോലും സീഡ് ഇതിനകത്ത് കാണത്തില്ല. ഇത് കണ്ടില്ലേ, ഒട്ടും സീഡ്, ഒരു ശകലം പോലും സീഡ് ഇതിനകത്തില്ല. അതെ അതെ അതെ, ശകലം കഴിച്ചു നോക്ക്, അപ്പം അറിയാമല്ലോ അതിൻ്റെ മധുരം മനസ്സിലാവുമല്ലോ. ശകലം കഴിച്ചു നോക്ക്, നല്ല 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 സീറ്റാണ്. ഇതിന് പ്രത്യേക ഗുണമെന്ന് പറഞ്ഞാൽ ഒരു ശകലം പോലും സീഡ് ഇതിനകത്ത് വരത്തില്ല. അതല്ല, അപ്പോൾ ചാമ്പയുടെ വെറൈറ്റി നമ്മൾ അങ്ങോട്ട് നോക്കുവാണെങ്കിൽ ഉമ്മറി ചാമ്പയുണ്ട്, ഡൽഹരി ഉണ്ട്, ഇതിന്റെ പ്ലാൻ ഉണ്ട്. ഇത് ഒരെണ്ണം കഴിച്ചാൽ മതി അല്ലേ? ഇത് അത്യാവശ്യം ഒരു ഒരെണ്ണം രണ്ടെണ്ണം കഴിച്ചാൽ ഒന്നും കഴിക്കണ്ട. പിന്നെ അത് കണ്ടില്ലേ, ആവറേജ് ഒരു 100 ഗ്രാം ഓളം ഉണ്ട്, 100 ഗ്രാം ഉണ്ട് ഒരു ചാമ്പയ്ക്ക്. ഇതിന്റെ തൈ ഉണ്ടോ? ഇതിന്റെ തൈ ഉണ്ട്, തായ്ലൻഡിന്റെ തൈയാണ്. അതേണ്ട നിൽക്കുന്നു ഇതെല്ലാം തായ്ലൻഡ്. ഇപ്പൊ ചാമ്പയുടെ ഒരു 4-5 വെറൈറ്റി എന്റെ കയ്യിലുണ്ട്. അപ്പോൾ ഇത് ഓൾറെഡി തായ്ലൻഡ് ചാമ്പയാണ്. ഇതാണ് തായ്ലൻഡ് ചാമ്പ. ഇത് തായ്ലൻഡ് ചാമ്പ്. ഇത് എത്ര രൂപയൊക്കെ വരുന്നുണ്ട്? 200 രൂപയുള്ളൂ. 200 മുതലാണ്. അതെ അതെ. അപ്പൊ അതിനകത്ത് ചാമ്പയുടെ വെറൈറ്റി നമ്മൾ പറയുവാണെങ്കിൽ ഡൽഹരിയെ, ഉമ്മറെ, പിന്നെ ബാലി, ബെല്ല്, ഈ പ്ലാന്റുകളെല്ലാം, ഈ ചാമ്പയെല്ലാം നമുക്ക് ഇവിടെ കായ്ക്കുന്നുണ്ട്. അത്യാവശ്യം വലിയ പ്ലാന്റുകളൊക്കെ, ഇതെല്ലാം വലിയ, ഇത് ഓൾറെഡി കായ്ച്ച പ്ലാന്റുകളാണ്. അപ്പൊ ആൾക്കാർ ഇത് കൊണ്ടുപോയാൽ അത്രയും നോക്കിയിരിക്കണ്ട, ഇത് കൊണ്ടുവച്ചാൽ ഉടൻ കായ. അത്ര സൈസിലുള്ള പ്ലാന്റുകൾ. അതെ തീർച്ചയായും. അതെ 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 അതെ. അത് ഞാൻ മുമ്പേ പറഞ്ഞില്ലല്ലോ, കൃഷിയിലൊരു സന്തോഷമാണ്. നമ്മൾ ഇതൊക്കെ ഒന്ന് വെച്ച് പിടിപ്പിച്ചാൽ അതിന്റെ മറ്റൊന്നും അല്ല, ഒരു ലാഭ ഉദ്ദേശമല്ല, അതിന്റെ ഇത് ഫലം കാണുന്നുണ്ട്, നമുക്ക് തീർച്ചയായിട്ടും ഒരു സന്തോഷം. പിന്നെ ആ ഭാഗത്തായിട്ട് നമ്മുടെ ഇപ്പം നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ, ഇതിപ്പം നമ്മൾ മരമുന്തിരി എന്നുമ്പ പറഞ്ഞിരുന്നല്ലോ, മരമുന്തിരിയുടെ ഇത്രയുള്ള വലിയ സൈസ് പ്ലാന്റുകളുണ്ട് വലിയ. അപ്പം ഇത് ഓൾറെഡി നമ്മുടെ ചട്ടി നിപ്പുണ്ട്, ചട്ടിയിൽ വലിയ പ്ലാന്റുകൾ നമ്മൾ അപ്പുറത്ത് ചട്ടി നിപ്പുണ്ട്. ഇതൊക്കെ ഇപ്പം അടുത്ത വർഷം ഈ മരമുന്തിരിയിലൊക്കെ കാ പിടിക്കുന്ന പ്ലാന്റുകൾ. ആ അപ്പോൾ ഇതൊക്കെ ഒരു 400 രൂപ 350 രൂപ പോലും മേപ്പോട്ടുള്ള പ്ലാന്റുകൾ നമ്മുടെ ഇതിലുണ്ട്, നമ്മുടെ ഇതിലുണ്ട്. ഇത് ഓൾറെഡി ബെറാബ ഫ്രൂട്ട് എന്ന് പറയും. ബെറാബ ഇതാണ്, ബെറാബ ഫ്രൂട്ട്. ഇതാണ് ബെറാബ ഫ്രൂട്ട്. പല വീടുകളിൽ ഈ സാധനം ഉണ്ട്, പക്ഷെ നല്ല മധുരമാണ്. ഇപ്പൊ ഞാൻ ഇപ്പൊ ഇത് ഈ ട്രമ്മിനകത്ത് ഇത് വെച്ചിട്ടൊരു, എനിക്ക് തോന്നുന്നു മാക്സിമം ഒരു 4 മാസമേ ആയുള്ളൂ. അപ്പൊ ഇതൊന്ന് 4 മാസം സീറ്റ്, നല്ല സീറ്റാണ്. അത്യാവശ്യം ചെറിയ മധുരം കൂടാണ്. അതിന്റെ നല്ല ഹെൽത്തി പ്ലാന്റുകൾ ഇവിടെ ഉണ്ട്. 250 രൂപ റേഞ്ച്. ഇത് കണ്ടില്ല, ഞാൻ വെച്ചിട്ടൊരു 4 മാസം ആയാലും പറയും. നമുക്കൊരു ചെറിയൊരു ട്രം ഉണ്ടെങ്കിൽ നമുക്ക് ആ ട്രമ്മിൽ ഇത് വെച്ച് പിടിപ്പിക്കുക. ഇത് കണ്ടോ, 4 മാസത്തെ വളർച്ചയും കായുമായി കാണുന്നു. അല്ല കേട്ടോ, ഇതേ ഇത് വീട്ടിൽ കൊണ്ട് ട്രമ്മിലൊക്കെ വെക്കുന്ന ഒരു മെനക്കേട്ടില്ല, ഇത് നല്ല ഭംഗിയായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഞങ്ങൾ ഇവിടെ അത്യാവശ്യം നമുക്ക് ട്രം ഇവിടെ ഉണ്ട്. തീർച്ചയായിട്ടും ആൾക്കാർ പറയുവാണെങ്കിൽ നമുക്ക് ഇത് പ്ലാന്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇവിടുന്ന് തന്നെ ട്രമ്മിൽ ഇത് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും തീർച്ചയായിട്ടും. അപ്പൊ നിങ്ങൾ ഇത് വെച്ചും ബുദ്ധിമുട്ടുണ്ട്? ബുദ്ധിമുട്ടുണ്ട്. ഇപ്പൊ ആൾക്കാർക്ക് ഇത് എങ്ങനെ വെക്കണം, ഇത് എന്താണ് ചെയ്യേണ്ടത്, എന്തൊക്കെ വളവിടണം ഒന്നും അറിയത്തില്ല. അങ്ങനെയുള്ളവർക്ക് തീർച്ചയായിട്ടും ആൾക്കാരുടെ, നമ്മൾ ഈ പ്ലാന്റിങ്ങിനകത്താണ് ഒരു ഫ്രൂട്ട്സ് നമ്മൾ എങ്ങനെ പ്ലാന്റ് ചെയ്യുന്നു അതിനകത്താണ് ആ കാര്യം ഇരിക്കുന്നത്. കാര്യം അതെങ്ങനെ അതിന്റെ പ്ലോട്ടിംഗ് മിക്സർ തയ്യാറാക്കി വെക്കുന്നു, അതുപോലാണ് ആ പ്ലാന്റിന്റെ വളർച്ച. തീർച്ചയായും ഇവിടെ വന്ന് നമ്മൾ പ്ലാന്റ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് വെച്ച് കൊടുക്കും. തീർച്ചയായിട്ടും നമ്മളുടെ ആൾക്കാർക്ക് വന്ന സ്ഥലങ്ങളില്ല, എല്ലാവരും ടെറസും. അപ്പം ഒരു ടെറസിന് മേളിൽ പോലും ഇതായാലും ഒരു 4 ട്രമ്മില് അത്യാവശ്യം ഇതുപോലെ പ്ലാന്റുകൾ വെച്ച് പിടിപ്പിക്കാൻ പറ്റും. വേറൊരു കാര്യമേ, ഇത് ഇഷ്ടമുള്ളവരാണ് എല്ലാവരും തീർച്ചയായിട്ടും. കൃഷി എങ്ങനെ വെക്കണമെന്നോ, എങ്ങനെ ഇതിനാളെ കിട്ടാറില്ല, ഇതെല്ലാം ബുദ്ധിമുട്ടുള്ള അതൊരു വലിയ ഘടകമാണ്. ഇതെങ്ങനെ പ്ലാന്റ് ചെയ്യണമെന്ന് പറ്റില്ല. ഈ സമയാസമയങ്ങളിൽ ഇതിന് കൊടുക്കുന്ന ഫെർട്ടിലൈസറുകൾ, ഇതൊക്കെ വലിയൊരു ഘടകമാണ്. അത് ഒരു പണിക്കാരനെ എടുത്താലും അവനും ഇതൊന്നും അറിയണം. തീർച്ചയായും പല ആൾക്കാർക്കും ഇതിനെ കുറിച്ചൊരു അറിവില്ല. തീർച്ചയായിട്ടും അത് ഇത് കാണുന്നത്.
കാണുമ്പോ എല്ലാവർക്കും ഇതൊക്കെ വേണമെന്നുണ്ട്, പക്ഷെ ഇത് എങ്ങനെ സെറ്റ് ചെയ്യണമെന്ന് അറിയില്ല. അപ്പൊ അത് ഉൾപ്പെടെ നമുക്ക് ഇവിടെ നിന്ന് ചെയ്തു തരും. അപ്പൊ ജയിച്ചേട്ടനെ ഇപ്പൊ തന്നെ വിളിച്ചേക്കാം. പിന്നെ ഇത് ഇവിടെ വലിയ ഓറഞ്ച് ഒക്കെ സീറ്റ് ഓറഞ്ച് ആണ്, നമ്മുടെ ഏതാണ്ട് ഒരു നാഗ്പൂർ ഓറഞ്ചിന്റെ അതേ ടേസ്റ്റ് കിട്ടും. ഇതാണ്ട് ഓൾറെഡി പഴുത്ത് വരുന്നതേ ഉള്ളൂ. ഇതെല്ലാം നിറച്ച് കാകളാണ്, എല്ലാം നിറച്ച് കാകളാണ്, എല്ലാം പൂക്കളാണ്. ഇതൊക്കെ നമ്മൾ ട്രമ്പിനകത്ത് സെറ്റ് ചെയ്ത് നല്ല ഭംഗിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഞാൻ എന്റെ അനുഭവത്തിൽ പലതും ഞാൻ നോക്കിയിട്ട് ഈ ട്രമ്പിനകത്ത് സെറ്റ് ചെയ്ത് ഒരു ഫ്രൂട്ട്സ് പ്ലാന്റ്സ് കായ്ക്കുന്ന പോലെ തറകളിൽ കായ്ച്ച് കാണുന്നത് കാര്യം. കൊടുക്കുന്ന വളം വേറെ ഒരു സാധനം വലിച്ചുകൊണ്ട് പോകത്തില്ല, ഇത് മുഴുവൻ നമ്മുടെ ഈ പ്ലാന്റിന് തന്നെ കിട്ടും. അതെ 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 അതെ. അപ്പൊ ഇത്രയും വലിയൊരു ട്രം ആണെങ്കിൽ ഒരു പ്ലാന്റിന് സെറ്റാണ്. അത്രേ ഉള്ളൂ, അത് കൊള്ളാം, അത്രേ ഉള്ളൂ, അങ്ങനെ വരുന്നുള്ളൂ. ഇതൊക്കെ ഒരു 600 രൂപ റേഞ്ച് വരുന്നത്. അതെ, കാഴ്ച ഓറഞ്ച് ആണ്. ഒരു 600 രൂപ റേഞ്ച് വരുന്നത്. ഇത് 300 പ്ലാന്റ് ഉണ്ട്. ഇതിപ്പോ നമ്മൾ ട്രമ്മില് എടുക്കുകയാണെങ്കിൽ ടോട്ടൽ എത്ര രൂപ? ഇപ്പൊ ആവറേജ് ഒരു 600 രൂപ പ്ലാന്റിന്റെ ഇതിന് വിലയാകുന്നുണ്ട്. ഒരു 400 രൂപ ട്രമ്മ്, പിന്നെ അതിന്റെ പ്രോട്ടീൻ മിക്സ്. അത്രേ ഉള്ളൂ, അത്ര. ഇത് നമ്മൾ ജമേക്ക സ്റ്റാർ ഫ്രൂട്ട് എന്ന് പറയും, അല്ലെങ്കിൽ മിൽക്ക് ഫ്രൂട്ട് എന്ന് പറയും. ഇത് നിറച്ച് കായ്ച്ച് നിൽക്കുകയാണ്. ഞാൻ സത്യം പറഞ്ഞാൽ ഈ കഴിഞ്ഞ വർഷം രണ്ട് കായലുണ്ടായി. ഞാനിത് വെട്ടിക്കളയണം എന്ന് വിചാരിച്ചത്. പക്ഷെങ്കിൽ ഞാൻ മുമ്പ് പറഞ്ഞിരുന്നല്ലോ, ഞാനൊരു വളം യൂസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ആ വളത്തിന്റെ കോമ്പിനേഷനാണ് ഈ കാണുന്ന കാകളല്ല, മനസ്സിലാകുന്നു? ഈ കാണുന്ന കാകള് കംപ്ലീറ്റ് അതാണ്. ഇപ്പൊ നിറച്ച് ഈ വർഷം കായ്ച്ചിട്ടുണ്ട്. ഇത് ഏതാണ്ട് ഒരു 5 വർഷം 6 വർഷം പഴക്കമുള്ള പ്ലാന്റ് ആയത്. അപ്പൊ ഇത് ഇതുവരെ കായ്ച്ചിട്ടില്ല. ഒരു ഒരു 4 വർഷം അങ്ങോട്ട് 2 കായ ഉണ്ടായി, പിന്നെ അത് കായ്ച്ചില്ല. പക്ഷെ നമ്മൾ ഈ വളം വന്നതിന് ശേഷം നമ്മൾ അപ്ലൈ ചെയ്യാൻ തുടങ്ങി, അന്നേരമാണ് ശരിക്കും ഇത് പൂവും കായ ഇതുപോലെ ആയത്. അപ്പൊ പൂക്കുകയും കായ്ക്കുകയും ചെയ്യാത്ത ഏത് മരത്തിനും ഏത് മരം? അപ്പൊ 100% ഞാൻ റിസൾട്ട് ആണ്. ആ വളം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് നമ്മളതുപോലെ തന്നെ ഇതിൻ്റെ പൂക്കളില്ലേ, അത് നമ്മളിപ്പോൾ അത് പൊഴിഞ്ഞു പോകാതിരിക്കാനും നമ്മുടെ ഇതുണ്ട്. അത് പൂ വിട്ട് ചില പല പ്ലാന്റുകളെ അത് പൂ പെട്ടെന്ന് പൊഴിഞ്ഞു പോകും. അത് പൊഴിയാതിരിക്കാനുള്ള ലിക്വിഡ് വളമുണ്ട്. അത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഒറ്റ പൂവും പൊഴിയും. അല്ലല്ല, നമ്മൾ 100% ഓർഗാനിക് ഓർഗാനിക് ആണ്. തീർച്ചയായിട്ടും ഇത് പാഷൻ ഫ്രൂട്ട്, പാഷൻ ഫ്രൂട്ടിന്റെ വയലറ്റ് ആണ്. ഇല്ല, ഞാൻ എനിക്കൊരു ഒരു ഒരു 1 ഏക്കറിനടുത്ത സ്ഥലമാണ്. അപ്പൊ നമ്മളിത് നമ്മുടെ ഒരു ഇത്രയും ഫ്രൂട്ട്സിന്റെ പ്ലാന്റ്സുകൾ നമ്മൾ സെറ്റ് ചെയ്തെടുത്തേക്ക്. കാര്യം ഇത് തീർച്ചയായിട്ടും ഇപ്പൊ ഇതിനകത്ത് ഇറങ്ങി നടക്കുന്ന ഒരു സുഖം വേറെ. തീർച്ചയായിട്ടും നമ്മൾ ഇതിന് ഇറങ്ങി നടക്കുന്ന ഒരു പ്രത്യേക സുഖമാണ്. അതെ അതെ. അപ്പൊ ഇത് ഇവിടെ ചോദിക്കുന്ന സാധനത്തിന്റെ എല്ലാം തൈ വേണമെന്ന്? അതെ അതെ, കൊടുക്കുമോ? തീർച്ചയായിട്ടും നമ്മുടെ വയലറ്റിന്റെ ഉണ്ട്. ഇതിനകത്ത് ഇതിപ്പം ഞാൻ വെച്ചിട്ട് ഏതാണ്ട് ഒരു 8 മാസമേയുള്ളൂ. 8 മാസമേയുള്ളൂ. 8 മാസമേയുള്ളൂ ഈ പേര്. ഞാനൊരു 15-20 വെറൈറ്റി പേര് എന്റെ കയ്യിലുണ്ട്. അപ്പൊ ഇതിനകത്ത് ഇത് തായ് സെവൻ എന്ന് പറയുന്ന പേരെയാ. തായ് സെവൻ? ഇത് തായ് സെവൻ ആണ്. ഇതെല്ലാം മൂടിയിട്ടിരിക്കും, ഭയങ്കര കിളിയുടെ ശല്യമുണ്ട്, അതുകൊണ്ട് ഇത് മൂടിയിട്ടേക്കാണ്. ഇത് നമുക്ക് കഴിച്ചു നോക്കാം, നല്ല മധുരം. ഇത് ഇവിടെ ഇപ്പൊ ഉച്ചക്കാണ് വരുന്നതെങ്കിൽ വയറ് നിറഞ്ഞാണ്. എല്ലാം കഴിക്കാം, എല്ലാം കഴിക്കാം, എല്ലാം കഴിക്കാം. വൈഫും രണ്ടുപേരുടെയും വൈഫ്. അതെ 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 അതെ. എങ്ങനെയുണ്ട് കഴിച്ചിട്ട് ടേസ്റ്റ് ഇല്ലേ? അത്യാവശ്യം മധുരമില്ലേ? നല്ല മധുരം. അപ്പൊ അതുപോലെ നമ്മള് തായ് അരി സീഡ് കുറവായിരിക്കും. സീഡില്ല, ഇത് കണ്ടോ, ഇതിന്റെ സീഡ് കണ്ടോ, ഇത് ഇവിടെ നടുക്ക് മാത്രം കുറച്ചേ ഉള്ളൂ. അപ്പൊ സീഡൊന്നുമില്ല, നല്ല ടേസ്റ്റുമാണ്, മധുരമുണ്ട്. അപ്പൊ അതുപോലെ തന്നെ തായ് പിങ്കും അർക്കാകിരണും ഒക്കെ അപ്പുറത്തിനും ഉണ്ട്. അതിനകത്തും സീഡ് വളരെ കുറവായിരിക്കും, പക്ഷെ ചെറിയൊരു കളറ് കാണുമോ. ഇത് ഓൾറെഡി ബ്രസീലിയൻ മൽബറി ആണ്. ബ്രസീലിയൻ മൽബറി നല്ല ലോങ് മൽബറിയും നമ്മൾ പറയും. ഇത് കണ്ടില്ലേ, ഇപ്പൊ ഒരു ഏതാണ്ട് ഒരു 4-5 ഇഞ്ച് നീളമുണ്ട് ഒരു മൽബറിയുടെ. പുതിയ ശിഖരത്തിൽ എല്ലാം കായാണ്. അത് എനിക്ക് ഇതെങ്ങനെ ഇതിങ്ങനെ ഭംഗിയായിട്ട് നിൽക്കണമെന്നുണ്ടെങ്കിൽ നല്ല വൃത്തിയായിട്ട് ഇത് ബ്രൂൺ ചെയ്യണം. ബ്രൂൺ ചെയ്ത് വല ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരൊറ്റ മൽബറിക്ക് പോലും നഷ്ടപ്പെടത്തില്ല. നല്ലതായിട്ട് നമുക്ക് പറിച്ച് കഴിക്കാൻ പറ്റും. ഇത് മുഴുവൻ മൊത്തം മൽബറി നിറച്ച് മൽബറി. അതെ അതെ അതെ, നല്ല നല്ല ബ്ലാക്ക് ആണ്. ബ്ലാക്ക് നല്ല ബ്ലാക്ക് ആണ്, നല്ല ബ്ലാക്ക്. ഇത് ഏത് ശിഖരം നോക്കിയാൽ എല്ലാ ശിഖരത്തിലും ഉണ്ട്, എല്ലാ മൽബറി. അതെ അതെ. ഇതിന്റെ പ്ലാന്റ് നമ്മളിൽ ഉണ്ട്, കൊറിയർ ചെയ്യുന്നില്ല. അത്യാവശ്യം ആൾക്കാർ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇത് കൊടുക്കാൻ പറ്റും. കാര്യം എന്താണെന്ന് ചോദിച്ചാൽ പല സമയങ്ങളിൽ ഇത് ഡാമേജ് ആയിട്ട് കാണും, നമ്മൾ കൊറിയർ ചെയ്യും. അതുകൊണ്ട് ചെയ്യുമ്പോൾ അവർ കംപ്ലൈന്റ് വരുന്നത്, അതുകൊണ്ട് ഞങ്ങൾ ഇത് അയക്കാറില്ല. ഇത് ഇതൊക്കെ ഏത് റേഞ്ച്? അതായത് ഇതിന്റെ തൈക്ക് എന്ത് വില? ഒരു 400 രൂപ റേഞ്ച്. 400 രൂപ. ഞാനൊരു പൈനാപ്പിൾ പരിചയപ്പെടുത്താണ്. ഇത് നൈജീരിയൻ പൈനാപ്പിൾ എന്ന് പറയും. അപ്പോൾ നമ്മളിത് നൈജീരിയയിൽ നിന്ന് കൊണ്ട് നമ്മളിത് പിടിപ്പിച്ചെടുത്താണ്. ഇതിൻ്റെ നമ്മൾ തിരിച്ചറിയുന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ നടുക്കൂടെ റെഡ്ഡിഷ് ഉണ്ട് ഈ കളർ. അപ്പോൾ അതങ്ങനെ അത് തിരിച്ചറിയുന്നു. അപ്പോൾ ക്യൂനാപ്പിൾ എന്ന് നമ്മൾ പറയും. ആവറേജ് ഒരു
2.5 കിലോ തൂക്കം വരുന്നുണ്ട്. നല്ല സീറ്റാണ്, നല്ല മധുരമാണ്. ഞാൻ ഇഷ്ടം പോലെ ഇത് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതിന്റെ പ്ലാന്റ് നമ്മുടെ പ്ലാന്റ് കൃത്യമായിട്ട് നമ്മൾ അറേഞ്ച് ചെയ്ത പ്ലാന്റ് വെച്ചേക്കുന്നത്. അപ്പൊ ഞാൻ മുമ്പ് പറഞ്ഞിരുന്നു, നമ്മള് ചാമ്പയുടെ ഒരു 5 വെറൈറ്റി എന്റെ ഉണ്ട്. അത് ബെല്ല്, ബാലി, ഡൽഹരി, ഉമ്മറിയാമ്പ എല്ലാം ഒരു 5 ഹൈറ്റേ ഉള്ളു. എല്ലാം പ്രൂൺ ചെയ്ത് എല്ലാം അത്യാവശ്യം ഇതെല്ലാം കായ്ക്കുന്ന പ്ലാന്റുകളാണ്. ചായാമൻസ ചീരയാണ്, ചായാമൻസ ചീരയാണ്. കഴിച്ചിട്ടുള്ളവർക്ക് നല്ല ടേസ്റ്റാണ്. അത് പൊന്നാങ്കണ്ണി ചീര നമ്മുടെ ഉണ്ട്. ഇതെല്ലാം ഓൾറെഡി നമ്മൾ കൊറിയർ ചെയ്യുന്നുണ്ട്. ഇതെല്ലാം നമ്മൾ കൊറിയർ ചെയ്യുന്നുണ്ട്. ഞാൻ മുമ്പേ പറഞ്ഞു, മാമി സപ്പോർട്ട എന്ന് പറയുന്നത് മാമി സപ്പോർട്ടാണ് ഒരു പ്ലാന്റ്. ഞാനിപ്പോൾ വെച്ചിട്ടുണ്ട് ഒരു 8 മാസമേ ഉള്ളൂ. മാമി സപ്പോർട്ട ഇതിന്റെ പ്ലാന്റ് നമ്മുടെ പ്ലാന്റ് നമ്മുടെ അത്യാവശ്യം ഒരു വീട്ടിലേക്ക് വേണ്ടുന്ന പ്ലാന്റുകൾ നമ്മൾ ഇതുപോലെ സെറ്റ് ചെയ്ത് ഒരു 10 ട്രമ്മിനകത്ത് എടുക്കാം. അപ്പൊ ഞാനൊരു 15 വെറൈറ്റി ട്രമ്മ് സെറ്റ് ചെയ്ത് 15 വെറൈറ്റി മാവ് അങ്ങ് വെച്ചേക്കും. അപ്പൊ നമ്മുടെ ആവശ്യം അല്ലല്ലോ, ഇത് നമ്മളോടെ നമ്മുടെ വീട്ടിലെ ആവശ്യം വെച്ചേക്കാണ്. അപ്പൊ നമ്മളിത് വളർത്തിയെടുക്കണമല്ലോ, ഇതെല്ലാം കായ്ക്കോ കായ്ക്കത്തില്ല എന്നൊക്കെ അറിയണമല്ലോ. അപ്പൊ അതിനുവേണ്ടിയാണ് ഇപ്പൊ ഓൾറെഡി എല്ലാം അത്യാവശ്യം ഹെൽത്തി പ്ലാന്റ് ആയിട്ട് ആകാൻ തുടങ്ങി. ഇതേതാണ്ട് ഒരു എനിക്ക് തോന്നുന്നു ഒരു 2.5 മാസമായുള്ളത് സെറ്റ് ചെയ്തിട്ട് അതിന്റെ വളർച്ചയെ കാണുന്നത്. തീർച്ചയായിട്ടും സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ എനിക്ക് മൽബെറിയുടെ ഒരു വെറൈറ്റി എന്റെ ഉണ്ട്. ഇതാണ് ഡ്രാഗൺ മൽബെറി. ഡ്രാഗൺ മൽബെറി ഇതാണ്, ഡ്രാഗൺ മൽബെറി എന്ന് പറയും. അപ്പൊ ഇലയ്ക്ക് തന്നെ വ്യത്യാസം. ഒന്ന് പൂ വിട്ടിരുന്നു. ഇത് അടുത്ത സമയത്താണ് ഇത് പ്ലാന്റ് ചെയ്തത്. അത് ടൈം ആയിട്ടില്ല. ഡ്രാഗൺ മൽബെറി പൊതുവെ പല സ്ഥലങ്ങളിലും ഇല്ല. ഇത് ഓൾറെഡി പുറത്തുനിന്ന് കൊണ്ടുവന്നതാണ്. ഇത് ഡ്രാഗൺ മൽബെറി. ഇത് നമ്മുടെ പിന്നെ കിളിഞ്ഞാവലാണ്. മൊത്തം പൂത്ത് കിടക്കുവാണ്. ഇത്തിരിയുള്ള കൊച്ചു കൊച്ചു ചെറിയ ചെറിയ പണ്ട് ചെറുപ്പ സമയത്തൊക്കെ ഇത് അതെ അത് അതുകൊണ്ടാണ് കിളിഞ്ഞാവൽ എന്ന് പറയുന്നത്. കിളികൾക്ക് വലിയൊരു ഇതാണ് കിളിഞ്ഞാവൽ. വാഴയുടെ പിന്നെ വാഴ ഒരു 5-10 വെറൈറ്റി വാഴ നമ്മുടെ ഉണ്ട്. ഇതിപ്പോൾ നമ്മൾ ഈ ഏലമാണ്. ഏലം ഓൾറെഡി നമുക്കിവിടെ കായ്ക്കാൻ തുടങ്ങി. അപ്പോൾ ഈ ഏലത്തിൽ എല്ലാ ഏലങ്ങളും നമ്മളിവിടെ കാലാവസ്ഥയെ കായ്ക്കത്തില്ല. ഇത് ഞള്ളായണി ഏലമെന്ന് പറയും. ഇത് നമ്മുടെ കാലാവസ്ഥയിൽ കായ്ക്കും. നമ്മുടെ കാലാവസ്ഥയെ കായ്ക്കുന്ന ഏലം. ഇതിൻ്റെ ഓൾറെഡി ഇതിൻ്റെ തൈകൾ ഓൾറെഡി നമ്മൾ ഇവിടുന്ന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചല്ലോ, ഇവിടുന്ന് നമ്മൾ ഈ കായ്ക്കുന്ന കുറേ പ്ലാന്റുകൾ നമ്മുടെ ഈ പറമ്പിലുണ്ട്. എല്ലാം ഉണ്ടുണ്ട്, ഏലത്തിൻ്റെ ഉണ്ട്. ഇത് ഓൾറെഡി ബഡ് ജാതിയാണ്. പല വീടുകളിലും പണ്ടൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ പല വീടുകളിലും ജാതിയൊന്നും ഇല്ല. ഇപ്പോൾ നമ്മൾ പെട്ടെന്ന് പിള്ളേർക്ക് വൈദ്യവനൊക്കെ വരുവാണെങ്കിലും പണ്ടൊക്കെ നമ്മൾ ജാതിക്കാട് പത്രിയൊക്കെ അരച്ചു കൊടുക്കുമായിരുന്നു. അപ്പോൾ ഒരു അത്യാവശ്യം ഒരു ജാതി വെച്ച് പിടിപ്പിക്കുന്നു. എല്ലാം ബഡ് തന്നെ. ഇതൊരു പിന്നെ 300 റേഞ്ചിൽ മേപ്പോട്ട്. ഇതിൻ്റെ വലിയ പ്ലാന്റുകളുണ്ട്, തേണ്ട വലിയ പ്ലാന്റുകൾ ജാതിയുടെ ഇവിടെ ഉണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇത് പിന്നെ ഈ മംഗള ഇല്ലേ, ഈ മംഗള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൻഡമാൻ അടയ്ക്കയാണ്. ആൻഡമാനടക്കയാണ്. ഇത് നല്ല വലിപ്പമാണ്. ഇതിന്റെ പാക്കിന് നല്ല വലിപ്പം. അപ്പൊ ഇത് ഓൾറെഡി നമ്മൾ ചട്ടിക്കകത്ത് വെച്ചാലും കൊള്ളനായിട്ട് നിൽക്കും. ഇന്റർസീ മംഗളായും ഉണ്ട്, ആൻഡമാനും ഉണ്ട്. ഇതൊക്കെ ഒരു 80 റേഞ്ച്. 80 ഇത് നമ്മള് ഞാൻ മുമ്പേ പറഞ്ഞിരുന്നു, നമ്മള് ഇഞ്ചിയുടെ കാര്യം പറഞ്ഞത്. നമ്മളിത് അത്യാവശ്യം ഒരു ഗ്രോ ബാഗിനകത്ത് വെച്ചാല് ഇതുപോലെ ഉണ്ടാവും, മനസ്സിലായോ? ഒരു 3-4 കിലോ ഒരു ഗ്രോ ബാഗിനകത്ത് വരും. ഇതിപ്പോൾ ഓൾറെഡി ചട്ടിയിലായത് കൊണ്ടാണ് ഇച്ചിരി കൂടെ നന്നായിട്ടിരിക്കും. ഗ്രോ ബാഗ് നല്ലതായിട്ടിരിക്കും. മൊത്തം കണ്ടില്ലേ, മൊത്തം ഇഞ്ചിയാണ് ഇത്. മൊത്തം അപ്പൊ ഇതിന്റെ നമുക്ക് തീർച്ചയായിട്ടുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് അത്യാവശ്യം നമുക്ക് കൊടുക്കാനുണ്ട്. ഉണ്ട്. ഇത് ഓൾറെഡി സീലൂബി ഇതിപ്പോ എന്റെ പറമ്പിൽ വെച്ചേക്കുന്നതാണ്. ഇതിപ്പോ ഇതിൽ നിറച്ച് കായാണ്. ഇതാണ്ട് ഒരു 1 ഇയർ വഴക്കമുള്ള പ്ലാന്റ്. 1 ഇയർ നിറച്ച് ഇത് കായാണ്. ഇത് അർക്കാക്കരൻ പേരാണ്. അർക്കാക്കരൻ ഇത് നല്ല ടേസ്റ്റി പേരാണ്. അർക്കാക്കരൻ പൊതുവെ അരി കുറവാണ്, അത്യാവശ്യം നല്ല മധുരമുണ്ട്. അർക്കാക്കരൻ പേരാണ്. ഞാൻ മുമ്പ് പറഞ്ഞിരുന്നു അർക്കാക്കരൻ പേര പൊതുവെ സീഡ് കുറവാണ്. പക്ഷെ ഇത് കളറ് കണ്ടു, നല്ല കളറാണ്, നല്ല ചുവപ്പ് കളറാണ്, നല്ല പിങ്ക് കളറാണ്. പിങ്ക് കളറാണ് ഇത്. ഇത് ഓൾറെഡി നല്ല സീറ്റുമാണ്. പലർക്കും പല പിന്നെ നമ്മൾ വ്യൂവേഴ്സിനൊക്കെ അഭിപ്രായങ്ങളുണ്ട്, ഇത് പലയിടത്തും കൊണ്ടുവച്ചിട്ട് കായ്ക്കുന്നില്ല, പലതും അങ്ങനൊരു ഇതുണ്ട്. പക്ഷെ ഇപ്പം ഇത് നമ്മുടെ ഇവിടെ കായ്ക്കുന്നുണ്ട്. സീഡും വളരെ കുറവായത്. സീഡ് കടിച്ചാലും സോഫ്റ്റ് ആണ്. അതെ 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 അതെ. ഒരു റോസ് കളറുണ്ട്. ഇതുപോലെ തന്നെ ഇരിക്കും നമ്മുടെ
ക്രിംസൺ റെഡ് ജപ്പാൻ പേര് എന്നൊക്കെ പറഞ്ഞാൽ ഇതുപോലെ ഇച്ചിരി വലിപ്പമുണ്ട്, എല്ലാം ചുവപ്പാണ്. ഇതിൻ്റെ തന്നെ തായ് പിങ്കും ഏതാണ്ട് ഇതുപോലെ ഇരിക്കും, ഏതാണ്ട് ഇതേ വലിപ്പവും ഇതേ ടേസ്റ്റും വരും. ഇവിടെ ഇല്ലാത്തതായിട്ടൊന്നും ഇല്ല, എല്ലാം ഉണ്ട്, എല്ലാ ഫ്രൂട്ട്സുകളും വെച്ചിട്ടുണ്ട്. ഇത് നോർമൽ ആത്തയാണ്, പണ്ടത്തെ മരവെട്ടി ആത്ത എന്ന് പറയും. ഇപ്പം ആത്തയുടെ വെറൈറ്റി അത് പിന്നെ നമ്മുടെ കസ്റ്റേഡ് ആപ്പിളിൻ്റെ റെഡും ഗ്രീനും ഓൾഡും ഒരു മൂന്ന് നാലഞ്ച് വെറൈറ്റി ആത്ത നമ്മുടെ കയ്യിലുണ്ട്. ഇത് നോക്കിയാൽ കാണാം മൊത്തം പൂവായത് പൂവാണ്. ഇത് കാ നിൽക്കുന്ന പിടിച്ചിരിക്കുന്ന കാണാൻ തന്നെ ഒരു പ്രത്യേക രസമാണ്. നല്ലൊരു ഒരു അത്യാവശ്യം ഒരു നല്ല ഫ്രൂട്ടാണ്. ഞാൻ പറഞ്ഞിരുന്നില്ല, ഞങ്ങൾ മരമുന്തിരി റെയിൻ ഫോറസ്റ്റ് പ്ലമ്മുകളും ഒക്കെ ഏതാണ്ട് ഒരു 20-22 സൈസ് ചട്ടി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഓൾറെഡി പൂവിട്ട പ്ലാന്റുകളാണ്, പൂത്ത പ്ലാന്റുകളാണ്, മനസ്സിലാകുന്നുണ്ട്? ഇത് കണ്ടില്ലേ, അതിനകത്ത് പിന്നെ മാവിൻ്റെ തന്നെ വെറൈറ്റികൾ ഇതിനകത്തുണ്ട്. ഇതെല്ലാം ഈ കഴിഞ്ഞ വർഷങ്ങളിൽ പൂവിട്ട് മിയാസാക്കി ഉൾപ്പെടെ ഇതിനകത്തുണ്ട്. ഇവിടെ ഉണ്ട് ബനാന പിങ്ക്, നാംഡോക് മായി, ഇതെല്ലാം ഓൾറെഡി ഇതിനകത്ത് നമ്മൾ പൂവിട്ട പ്ലാന്റുകളാണ്. ഡ്രാഗൺ ഫ്രൂട്ടാണ്, ഇപ്പോൾ പല വീടുകളിലും ഇത് ഇതുപോലെ സെറ്റ് ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഒരു കുറേ വെറൈറ്റി എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഞാനിത് കൂടുതൽ എനിക്ക് കഴിച്ചപ്പോൾ ടേസ്റ്റ് ആയിട്ട് വന്നത് മലേഷ്യൻ റെഡാണ്. മറ്റേ ഗ്രീൻ പിന്നെ മഞ്ഞയൊക്കെ നമ്മുടെ കയ്യിലുണ്ട്, പക്ഷെ അത്രയും ടേസ്റ്റ് എൻ്റെ കാണുന്നില്ല. ഇത് നല്ല ഇത് ഇതിന്റെ പ്ലാന്റുകൾ നമുക്ക് ഒരു 30 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. ഒരു 30 രൂപയ്ക്ക് നമുക്ക് അയച്ചു കൊടുക്കാൻ പറ്റും. ഇതിന്റെ പ്ലാന്റുകൾ നമ്മുടെ കയ്യിലുണ്ട്. ഓൾറെഡി നമ്മൾ കാഴ്ച ഞാനിപ്പോ കട്ട് ചെയ്ത് കാണിച്ചു തരാം, അപ്പൊ ടേസ്റ്റ് മനസ്സിലാവും. നല്ല ടേസ്റ്റ് ആണ് ഇത്, നല്ല വലിയ അടിപൊളി ഒരു ഇത് ആവറേജ് ഒരു 1.5 കിലോ വെയിറ്റ് വരും. ഇത് മലേഷ്യൻ റെഡാണ്. ഞാൻ മുമ്പേ പറഞ്ഞിരുന്നല്ലോ മലേഷ്യൻ റെഡിനാ നല്ല ടേസ്റ്റ്. ഇത് ഓൾറെഡി നമ്മൾ കുറേ നാൾ കൊണ്ട് ഇവിടെ കായ്ക്കുന്ന പ്ലാന്റ്, നല്ല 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 കളറായത്. യെസ്, അതെ അതെ, എന്താ കളറാ ഇത് കണ്ടായത്? കഴിച്ചു നോക്കാം. കഴിച്ചു നോക്കാം. സംഭവം ഞാൻ പറഞ്ഞു, ഒരിക്കലും നമ്മൾ കടയിൽ നിന്ന് മേടിക്കുമ്പോൾ ഇത് അന്യ സംസ്ഥാനങ്ങളിൽ തമിഴ്നാട്ടിൽ നോക്കിയാൽ കൂടുതൽ വരുന്നത്, തീർച്ചയായിട്ടും അതിനകത്ത് കെമിക്കൽ എന്തെങ്കിലും കാണും. നമ്മളൊരു വീട്ടിലൊരു ഈ പ്ലാന്റ് വെച്ച് പിടിപ്പിച്ച് അത് കഴിക്കുന്നു പറഞ്ഞാൽ നല്ല സീറ്റാണ്, നല്ല മധുരമാണ്. ഇത് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. അബിയു ആണ്, ഞാൻ മുമ്പേ പറഞ്ഞിരുന്നു അബിയുവിന്റെ പ്ലാന്റുകൾ. നമ്മൾ ഈ പ്ലാന്റ് ഏതാണ്ട് വെച്ചിട്ടൊരു 1 ഇയറിനടുത്ത പഴകമാണെന്നുള്ളൂ, പക്ഷെ കംപ്ലീറ്റ് ഇത് പൂത്തെന്നുള്ളു. ഇപ്പോഴാണിത് കായ്ക്കാൻ തുടങ്ങിയത്, കംപ്ലീറ്റ് പൂക്കളാണ്. ഇതല്ല പൂ കാ പിടിച്ച് നിൽക്കുകയാണ്, കായാണ് ഓൾറെഡി കംപ്ലീറ്റ്. ഇതിൻ്റെ തൈകൾ ഓൾറെഡി ഇപ്പോൾ അവൈലബിൾ ആണ്. നമുക്ക് 180 രൂപ മുതൽ മേപ്പോട്ട് ഇതിൻ്റെ പ്ലാന്റ്സ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഈ ഏഡൻ ഗാർഡനിൽ ഫ്രൂട്ട് പ്ലാന്റ്സ് മാത്രമല്ല കേട്ടോ, ഇൻഡോർ പ്ലാന്റ്സും അതുപോലെയുള്ള എല്ലാ ചെടികളും ഉണ്ട്. നോക്കിയേ, കലാത്തിയ ആണെങ്കിലും അഗ്ലോണിമ സി സി പ്ലാന്റ് എല്ലാം ഉണ്ട്. ഇത് ഇവിടെ നോക്കിയ എല്ലാം അഗ്ലോണിമയുടെ എല്ലാം നല്ല വെറൈറ്റീസ് ഇവിടെ ഉണ്ട്. അതുപോലെ ആന്തോറിയം ഇവിടെ ചെറിയ തൈകൾ ഇവിടെ ഉണ്ട്. അതെ, ആന്തോറിയം വയലറ്റ് കണ്ടോ, പൂക്കളുമായിട്ട് തന്നെ നിൽക്കുന്നതാണ്. ഇതൊക്കെ ഏത് റേഞ്ചാണ് വരുന്നത്? ഇതൊരു 200 രൂപ റേഞ്ചിൽ വരുന്ന ഫ്ലോറൽ പ്ലാന്റ്, പൂക്കളോടുകൂടി നമുക്ക് 200 രൂപ റേഞ്ചിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ സി സി പ്ലാന്റ് ഡോർഫ്, സി സി പ്ലാന്റ് ഡോർഫ് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, ഗ്രീൻ ഉണ്ട്. അപ്പോൾ അങ്ങനെ 3 വെറൈറ്റി ഇവിടെ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ അഗ്ലോണിമയും പിന്നെ സി സി പ്ലാന്റ് വലുതും എല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. നിങ്ങൾ ഇവിടെ ഒന്ന് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഇവിടുന്ന് വാങ്ങിക്കാം. പോത്തോസ് ആണെങ്കിലും പല വെറൈറ്റീസ് ആയിട്ട് ഇവിടെ നിൽപ്പുണ്ട്. പിന്നെ ഓർക്കിഡിന്റെ വേറെ കളക്ഷൻ ഇവിടെ ഉണ്ട്. ഓർക്കിഡ് ഹാങ്ങിങ് ായിട്ടുള്ള രീതിയിൽ തന്നെയുണ്ട്. ഇത് ഓൾറെഡി പിന്നെ ഡെൻഡ്രോബിയോ പുറത്തു നിന്ന് വന്ന പ്ലാന്റാണ്. ഇത് തായ്ലൻഡ് കലേഡിയോ, തായ്ലൻഡ് കലേഡിയോ ആണ്. ഇതും ഇതൊക്കെ ഒരു 300 രൂപ റേഞ്ചേ വരുന്നുള്ളൂ. ഇത് ഇച്ചിരൂടെ നല്ല കളർഫുള്ളായിട്ട് വരും, ഇച്ചിരൂടെ ഒന്ന് ഇരുന്ന വെയിലത്തരും നല്ലതായിട്ട് വരും. അതിൻ്റെ നല്ല പ്ലാന്റുകൾ നമ്മുടെ കയ്യിലുണ്ട്. ഇത് ഓൾറെഡി പേൽഗ്രാസ് ആണ്. ഓൾറെഡി നമ്മൾ ഇവിടെ ചെയ്തിരിക്കുന്ന സംഭവമാണ്. അപ്പോൾ നമ്മൾ പല വിപണി പല ഗ്രാസുകളും ഉണ്ട്, പക്ഷേ നമ്മൾ പേൽഗ്രാസ് വലിയ മെയിൻ്റെനൻസ് വരുന്നില്ല പേൾ ഗ്രാസിന്. അപ്പോൾ ഓൾറെഡി നമ്മളിത് പ്രത്യേക രീതി നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ബാംഗ്ലൂർ സ്റ്റോൺ നമ്മൾ സ്റ്റോൺ വെത്ത് ഗ്രാസ് ഉൾപ്പെടെ നമ്മളത് ചെയ്യുന്നുണ്ട്. വീടുകളിൽ നമ്മൾ ലാൻഡ്സ്കേപ്പ് നമുക്ക് അത്യാവശ്യം നമുക്ക് ചെയ്യാൻ പറ്റും.
പക്ഷെ അഞ്ചേജി, ചേട്ടൻ ഇവിടെ ഇടുന്ന വളത്തെ കുറിച്ചൊക്കെ പറഞ്ഞു, നല്ല ഹെൽത്തി ആയിട്ടാണ് പ്ലാന്റ്സ് എല്ലാം നിൽക്കുന്നത്. അപ്പൊ എന്ത് വളമാണ് ഇതുവരെ പറഞ്ഞിരുന്നില്ല, എന്ത് വളമാണ് നമ്മൾ കൊടുക്കുന്നത്? നമ്മളിപ്പോ യൂസ് ചെയ്യുന്ന മണ്ണിന്റെ pH കൺട്രോൾ ചെയ്ത് മണ്ണിനെ പിന്നെ ഫലപുഷ്ടിയായിട്ട് വളരാനുള്ള ഭൂമി പവർ എന്ന് പറഞ്ഞ ഓർഗാനിക് വളമാണ് കൊടുക്കുന്നത്. അത് 200 ഗ്രാം ഒരു പ്ലാന്റ്, വലിയ പ്ലാന്റ്. 200 ഗ്രാം ഇട്ട് കൊടുക്കണം. 200 ഗ്രാം ഇട്ട് കൊടുക്കണം. ഇത് എങ്ങനെ ഇടണം? ഇത് വന്നിട്ട് നമ്മള് പിന്നെ മണ്ണും ചാണകപ്പൊടിയും ഭൂമിയും കൂടെ മിക്സ് ചെയ്തതിനു ശേഷം പ്ലാന്റ് നടുക. അതിനുശേഷം 200 ഗ്രാം പ്ലാന്റ് നട്ടതിനു ശേഷം ഇട്ട് കൊടുത്താൽ ഭൂമി പവർ ഇട്ട് കൊടുത്താൽ മതി. ഓക്കേ, അപ്പോൾ അത് ഒരു പ്രാവശ്യം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ എപ്പോഴാണ് ഇടേണ്ടത്? പിന്നെ 3 മാസം കൂടുമ്പം ഇട്ട് കൊടുക്കുക. ഒരു വർഷത്തിന് പിന്നെ 3 മാസം കൂടുമ്പോൾ ഇട്ട് കൊടുക്കുക. പിറ്റേ വർഷം തൊട്ടും 6 മാസം കൂടുമ്പോൾ ഇട്ടാലും മതി. മതി. ഓക്കെ, അപ്പൊ ആദ്യം 200 ഗ്രാം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ 3 മാസം കഴിഞ്ഞിട്ട് പിന്നെ ഇട്ട് കൊടുത്താൽ മതി. അത് നമ്മൾ ഫംഗസ് കാർഡ് ഉപയോഗിക്കുന്നുണ്ട്. റൂട്ട് ഫംഗസ് കാർഡ്, റൂട്ട് അഴുകാതിരിക്കാതെയും ചീകാതെയും നല്ല രീതിയിൽ വളരുന്നതിന് വേണ്ടിയാണ്. പുതിയ റൂട്ടുകൾ വരും. ഓ, അതിന് നല്ലതാണ്. അത് നല്ല, അത് 30 ഗ്രാം നമുക്കൊരു പ്ലാന്റിന് ഇട്ട് കൊടുത്താൽ. ഇത് ഓൾറെഡി നമുക്കൊരു 2 kg ടിന്നാണ്, 2 kg ടിന്നാണ്. അപ്പൊ നമുക്കൊരു ആവറേജ് ഒരു പ്ലാന്റിന് ഒരു 30-40 ഗ്രാം ഇത് കൊടുത്താൽ മതി. അപ്പം നമുക്ക് ഒരിക്കലും ഒരു പ്ലാന്റിൻ്റെ വേരുകൾ ചീയത്തില്ല, പെട്ടെന്ന് മണ്ണിൽ റൂട്ട് നന്നായിട്ട് പോകും. നമ്മൾ പ്ലാന്റ് നമ്മൾ നടുമ്പോൾ ഇട്ട് കൊടുക്കണം. പിന്നെ ഒരു 3-4 മാസം കഴിയുമ്പോൾ ഇട്ടാൽ മതി അല്ലേ? അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ ഈ ഒരു വള ഒരു വർത്താണ് കാര്യം, നമ്മൾ പറയാതിരിക്കാൻ പറ്റത്തില്ല. ഞങ്ങൾ ഇത് യൂസ് ചെയ്തോണ്ടാ പറയുന്നത്. പ്ലാന്റ് നട്ട് കഴിയുമ്പോൾ നമ്മൾ പ്രീമിയം എന്ന് പറഞ്ഞൊരു ബാക്ടീരിയ, 50-ൽ പരം ബാക്ടീരിയ അടങ്ങിയ വളമാണ്. അതുകൊണ്ടാണ് നമ്മൾ ചാണകപ്പൊടി മിക്സ് ചെയ്യുന്നത്. ഇതെല്ലാം ഓർഗാനിക്, എല്ലാം ഓർഗാനിക്. ഇത് നമ്മളൊരു 5 ml എടുക്കുന്നു. എന്നോട് ഒരു പശയുണ്ട്, സ്പ്രെഡ് ഓൾ 90 എന്ന് പറഞ്ഞ പശ. ഇതൊരു 2 ml കൂടെ ചേർത്താണ് ഈ ഒരു പ്ലാന്റ് നട്ട് കഴിയുമ്പോൾ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. ഓ ശരി. അതിന് ശേഷം നമ്മൾ 10 ദിവസം കഴിയുമ്പോൾ നമുക്ക് ഗ്രോത്ത് പ്രൊമോട്ടർ ഉണ്ട്. അത് നൈട്രോക്കിംഗ് എന്ന് പറഞ്ഞാൽ നൈട്രജൻ കണ്ടന്റ് അടങ്ങിയ വളമുണ്ട്. അതും കൂടെ നമ്മൾ ചേർത്താണ് സ്പ്രെഡ് ഓൾ 90, എല്ലാത്തിൻ്റെയും കൂടെ നമ്മൾ സ്പ്രെഡ് ഓൾ 90 ചേർക്കും. പശയാണ്, ഒന്നും നമ്മൾ പറ്റി പിടിച്ചതിരിക്കാൻ വേണ്ടിയാണ് ചെയ്യുന്നത്. 10 ദിവസം കൂടുമ്പോൾ നമ്മൾ ചേർക്കുമ്പോൾ നല്ല വളർച്ചയാണ് ചെടി. ചുവട്ടിൽ ഒഴിച്ചു മാവിൻ്റെ ഇലയൊക്കെ, നല്ല ഇലകൾ, നല്ല ഗ്രീൻ. മാവിൻ്റെ പലയിടത്തും ഉള്ളൊരു പ്രശ്നമാണ്, മാവ് അങ്ങോട്ട് പൂത്ത് കഴിയുമ്പോൾ ഇലകൾ, കിളുന്ന ഇലകൾ പൊഴി. അത് പൊഴിയാതിരിക്കാൻ തന്നെ നമുക്കൊരു കോമ്പിനേഷൻ വളമുണ്ട്. ആ മാവിൻ്റെ ഇല പൊഴിയത്തില്ല. അപ്പോൾ അത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ അതിൻ്റെ ഒരു വളമാണ് ഈ കാണുന്നത്. ഇതൊക്കെ നമുക്ക് ഇവിടെ ഇപ്പോൾ സെയിലിനായിട്ടുണ്ട്. തീർച്ചയായിട്ടും നമ്മളത് കൊറിയർ ചെയ്ത് കൊടുക്കും. അത് PPMB ഫെസ്റ്റോ കിറ്റ് എന്ന് പറയും. ഇതിൻ്റെ ഒരു ഡോസേജ് ഉണ്ട്. തീർച്ചയായിട്ടും നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഡോസേജ് പറഞ്ഞുതരാം. അപ്പോൾ അത് അയച്ചു കഴിഞ്ഞു അതിന് വേണ്ടിയാണ് ബ്ലൂമ്. അതും ഇതുപോലെ 5 ml നമുക്ക് സ്പ്രേയും ചെയ്ത് കൊടുക്കാം, ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക. ഇതിനെല്ലാം നൈട്രോക്കിങ്ങും സ്പ്രെഡ് ഓൺലൈനും, ഇതാണ് ഇതിന്റെ കോമ്പിനേഷൻ. കോമ്പിനേഷൻ വളങ്ങളാണ് ഞാൻ ഇതെല്ലാം കൂടെ കണ്ട് ഒരു കൺഫ്യൂഷൻ ആക്കണ്ട. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചേച്ചിയെ വിളിച്ചാൽ മതി. അതുപോലെ നമുക്ക് ഫ്രൂട്ട്സ് പൊഴിഞ്ഞു പോകുന്നതിനും അതും, അപ്പം അതായത് പൂക്കൾ ഉണ്ടാകാനും കായ ഉണ്ടാകാനും അതുപോലെ തന്നെ പൊഴിച്ചിൽ ഉണ്ടാകാതിരിക്കാനും പിന്നെ ചെടികളുടെ വേരിന്റെ ആരോഗ്യത്തിനും ഒക്കെ ആയിട്ടുള്ള എല്ലാത്തരം ചെടികളുണ്ട്. മണ്ണിന്റെ pH കൺട്രോൾ ചെയ്താലേ നമ്മുടെ ഈ ചെടികൾ നല്ല രീതിയിൽ. നാനോ ടെക്നോളജിയാണ്, ഒരുപാട് ചാക്ക് കണക്കിന് വളങ്ങൾ വാരിടേണ്ട കാര്യമില്ല. അപ്പൊ ഇതൊരു 100 ഗ്രാം 200 ഗ്രാം 30 ഗ്രാം ഇട്ടാൽ മതി. തീർച്ചയായിട്ടും അതിന്റെ ഗുണം ഉണ്ടാവും. ഇവിടെ വന്നു കഴിഞ്ഞപ്പോ തന്നെ എല്ലാ ഫ്രൂട്ട് പ്ലാന്റ്സും കായ്ച്ചു നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ മനസ്സിലായിട്ടുണ്ട്. ഇപ്പൊ കായ്ക്ക് വളർച്ച, വലിപ്പം ഉണ്ടാകാനും പ്രോമെന്നും തേങ്ങയൊക്കെ, നാളികേരം, ഇത് കായ്ക്കാതെ നിൽക്കുന്ന നാളികേരമാണെങ്കിൽ തീർച്ചയായിട്ടും ആ പ്രോം എന്ന് പറയുന്ന വളവിട്ട് കഴിഞ്ഞാൽ ആ മുരടിപ്പൊക്കെ മാറി നാളികേരത്തിൽ നല്ല വലിപ്പമായിരിക്കും. നല്ല ഈൽഡ് കിട്ടും, നല്ല ഈൽഡ് കിട്ടും. പച്ചക്കറികളും എല്ലാം, ഇത് പച്ചക്കറികൾക്ക് എല്ലാം ഇടാൻ പറ്റുന്നതാണ് അല്ലേ? എന്തായാലും കൊള്ളാം. ഭൂമി പവറിനെ കുറിച്ച് ഞാൻ കേട്ടിട്ടുള്ളതാണ്. അപ്പൊ ഇതെല്ലാം ഇവിടെ ഉണ്ട്. ഓൾറെഡി നമ്മൾ ഡിസ്കൗണ്ട് കൂടെ അയച്ചു കൊടുക്കും. ആണ്, ഡിസ്കൗണ്ട് ഉണ്ട്. തീർച്ചയായിട്ടും നമ്മൾ ഡിസ്കൗണ്ട് ചെയ്ത് അയച്ചു കൊടുക്കും. അപ്പൊ ഇവിടെ നമ്മുടെ ചെടികളും ഫ്രൂട്ട് പ്ലാന്റ്സ് മാത്രമല്ല, നമ്മുടെ ഈ വളങ്ങളും എല്ലാം ഉണ്ട്. അപ്പം നിങ്ങൾ ഇപ്പം തന്നെ കോൺടാക്ട് ചെയ്തേക്കുക. അതുപോലെ ഇവിടെ വന്ന് കണ്ട് എനിക്ക് ഭയങ്കര തൃപ്തിയാണ്. കാരണം നമ്മളൊരു നഴ്സറി വെറുതെ ഒരു കട പരിചയപ്പെടുന്ന പോലെ അല്ല, ഇവിടെ വന്നപ്പോൾ ഇതെല്ലാം നല്ല ഭംഗിയായിട്ട് ഈ പ്ലാന്റ്സിനെ സ്നേഹിക്കുന്ന ആൾക്കാരെന്ന് പറയുമ്പോൾ അതൊരു സന്തോഷമാണ്. കച്ചവടത്തിലുപരി തീർച്ചയായിട്ടും നമ്മൾ ഇതേ പ്ലാന്റ്സ് വെച്ച് ഇത് കായ്ക്കത്തില്ലെന്ന് പറയാം, നമ്മൾ കായ്പ്പിക്കുക. അതിനുള്ള വളങ്ങൾ നമ്മുടെ ഉണ്ട്. ഒരു കെമിക്കലും അല്ല, ഓർഗാനിക്കാണ്. അപ്പൊ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ, 10-15 വെറൈറ്റി പേരകൾ ഉൾപ്പെടെ നമ്മൾ കാണിച്ചിരുന്നു. ഇതെല്ലാം ഓർഗാനിക് നമ്മൾ ചെയ്യുന്നതാണ്. ഇതെല്ലാം കായ്ക്കും നമ്മുടെ മണ്ണിൽ, ഇതെല്ലാം തീർച്ചയായിട്ടും നമ്മുടെ മണ്ണിൽ വിളയും, കായ്ക്കാത്തതായിട്ടൊന്നുമില്ല. അപ്പോൾ എന്തായാലും തൽക്കാലം നിർത്താം. അപ്പോൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ, എല്ലാം ആവശ്യമുള്ളതായിരിക്കും, കാരണം എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്. ആവശ്യമുള്ളത് ഇപ്പം തന്നെ ജയ്ചേട്ടനെ വിളിക്കുക, ചേച്ചിയെ വിളിക്കുക,
വന്ന് ഇവിടെ വന്ന് സാധനം വാങ്ങിക്കുക, അതാണ് ഏറ്റവും നല്ലത്. പിന്നെ ചെറിയ പ്ലാന്റ്സ് ഇവർ അയച്ചു തരികയും ചെയ്യും. ഇവിടെ ഗീവയുടെ കാര്യം മറക്കണ്ട, നമ്മളൊരു വലിയ 1000 രൂപ വില വരുന്ന ഒരു പ്ലാവും അതുപോലെ തന്നെ മാവുമാണ് ഗീവയായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും മറക്കണ്ട. അങ്ങനെയുള്ളവർക്കാണ് ഇത് കിട്ടുന്നത്. അപ്പോൾ ഒരു കമൻറ്റും ചെയ്യാനായിട്ട് മറക്കണ്ട, കാരണം എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റ്സാണ്. ഇവിടെ വന്ന് ഇഷ്ടപ്പെട്ടത് കൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഗീവവേ നിങ്ങൾക്ക് തരുന്നതാണ്, അപ്പോൾ അതും മറക്കണ്ട. അപ്പോൾ തൽക്കാലം നമുക്ക് നിർത്താം. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോയിലൂടെ അടുത്ത ദിവസം വരാം. അതുവരേക്കും ബൈ ബൈ.